We're going to go to chapter semiconductor device and its application. Kanile chapter inde heading edilla angle edina oh angane aanengu ini aa chapter la endine patti padikkanda nu vechirundengu sambhav semiconductor ne pattiittu and application ne pattiittu adhaayathu semiconductor nu parayna saanathine nammal kettundavallo alle adhaayathu sila substance endi पगुति कंडक्टी मेटीरियल नमक सेमी कंडक्टर ने पी आद्य पड़ी मेटीरियल क्लासीफाई सब्सटेंस नमक वी कुड क्लासीफाई द सब्सटेंस इनटू ईयर ब्रांच क्लासीफिकेशन वैकाने अगर ना मेटीरियल क्लासीफाई अब सॉलिड सब्सटेंस मेटीरियल्स सॉलिड सब्सटेंस इलेक्ट्रिकल कंडक्टिविटी बेसिस बेसिस इलेक्ट्रिकल कंडक्टिविटी बेसिस नमुक मेटल इंसुलेटर सेमी कंडक्टर मूर क्लासीफाई पटू ए बेसिस इलेक्ट्रिकल कंडक्टिविटी बेसिस इलेक्ट्रिकल कंडक्टिविटी बेसिस मेटीरियल क्लासीफाई मूर क्लासीफाई मेटल ने नमुक वे पेरू वि मेटल ने नमुक इट्स अदरवाइज कॉल्ड एस कंडक्टर एंण कंडक्टर मेटल्स कंडक्टर अब वे कंडक्टर इंसुलेटर सेमी कंडक्टर मूर क्लासीफाई अल मेटल्स कंडक्टर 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 प्रत्येक नमक अल फ्री इलेक्ट्रॉन्स कूड़ल ना करंट डेंसिटी चैप्टर पढ़ी करंट डेंसिटी चैप्टर पढ़ी मेटीरियल्स मेटल्स फ्री इलेक्ट्रॉन कूड़ल फ्री इलेक्ट्रॉन कूड़ल कुरे इलेक्ट्रॉन्स फ्री इलेक्ट्रॉन्स फ्री इलेक्ट्रॉन्स फ्री इलेक्ट्रॉन्स स्वाभाविक अंत चार्जिने ट्रांसपोर्ट कुरे आल चार्जिने ट्रांसपोर्ट अद मेटल्स मेटल्स नामे कंडक्टर पर आल्फा पॉजिटिव आल्फा एरावे टेंपरेचर कोएफिशिएंट ऑफ रेसिस्टेंस temperature coefficient of resistance indinde temperature coefficient of resistance endayirikum positive metals inde example endakkiya vachunna namukku edu venam paraya indu copper aluminum zinc gold adokke metal example aanu ipo au ag al okke aarku example vachunna metals inde example aanu ivada adutha oru diagram kaanundo ammal idile vb cb nokke ezhuthiya diagram ഇതായിട്ട് വാലൻസ് ബാൻഡ് ഡയഗ്രം എന്നാണ് പറയാ വാലൻസ് ബാൻഡ് ഡയഗ്രത്തിനെ പറ്റി നമുക്ക് വിശദമായിട്ട് കുറച്ചു കഴിഞ്ഞ് പറയാം തൽക്കാലം മെറ്റൽസിന്റെ കേസിൽ എങ്ങനെ ഉണ്ടാവുന്നെന്നാ വാലൻസ് ബാൻഡും കണ്ടക്ഷൻ ബാൻഡും ഓവർലാപ്ഡ് ആയിരിക്കും എന്തായിരിക്കും ഓവർലാപ്ഡ് അപ്പോൾ എനർജി ബാൻഡ് ഡയഗ്രത്തിൽ മെറ്റൽസിൽ വാലൻസ് ബാൻഡും കണ്ടക്ഷൻ ബാൻഡും എങ്ങനെയാ വെച്ചിട്ട് നമ്മൾ പറയണം രണ്ടും ഓവർലാപ്ഡ് ആയിരിക്കും കൂടി കുറഞ്ഞിട്ടിരിക്കുന്നുണ്ടാവും അതിങ്ങനെ ഇന്റർലാപ്പ് ലൂപ്പ് ചെയ്തിട്ടുണ്ടാവും പിന്നെ മെറ്റൽസിന്റെ ओम मीटर फिजिकल क्वांटिटी यूनिट ओर्म अबिस्टिविटी यूनिट अब मेटल रेसिस्टिविटी रेंज मुदल टेन रेस टू माइनस टू मुदल टेन रेस टू माइनस एट वे अब मेटल रेसिस्टिविटी रेंज टेन रेस टू माइनस टू मुदल टेन रेस टू माइनस एट वे ओम मीटर रेसिस्टिविटी यूनिट കണ്ടക്ടിവിറ്റി എന്ന് പറയുന്ന ഒരാളെ നമ്മൾ കറന്റ് ഡെൻസിറ്റി ചാപ്റ്റർ പഠിച്ചിട്ടുണ്ടാവും റെസിസ്റ്റിവിറ്റിയുടെ റെസിപ്രോക്കൽ ആണ് നമ്മൾ കണ്ടക്ടിവിറ്റി എന്ന് പറയുന്നത് മെറ്റലിന്റെ കണ്ടക്ടിവിറ്റി എന്ന് പറയുന്നത് 10 റൈസ് ടു 2 മുതൽ 10 റൈസ് ടു 8 വരെ ആയിരിക്കും 10 റൈസ് ടു 2 മുതൽ 10 റൈസ് ടു 8 വരെ അപ്പം ഇതാണ് മെറ്റൽസിനെ പറ്റി നമുക്ക് അറിയേണ്ട കാര്യങ്ങൾ അല്ലേ കണ്ടക്ടേഴ്സിനെ പറ്റി നമുക്ക് അറിയേണ്ട കാര്യങ്ങൾ കണ്ടക്ടേഴ്സിനെ പറ്റി കുറേ കാര്യങ്ങൾ ഞാൻ പറഞ്ഞല്ലേ അല്ലേ എന്താ ഫ്രീ ഇലക്ട്രോൺ കുറേ ഉണ്ടാവും ടെമ്പറേച്ചർ കോഫിഷ്യന്റ് ഓഫ് റെസിസ്റ്റൻസ് പോസിറ്റീവ് ആയിരിക്കും എക്സാമ്പിൾ അറിയാം कंडक्शन बैंड वैलेंस बैंड നമ്മൾ വലിയൊരു ഗ്യാപ്പ് ഉണ്ടാവോ അത് ഓവർലാപ്ഡ് ആയിരിക്കും ഓവർലാപ്ഡ് ആയിരിക്കും 10 റൈസ് ടു -2 മുതൽ 10 റൈസ് ടു -8 വരെ ആയിരിക്കും അതിന്റെ എന്ത് റെസിസ്റ്റിവിറ്റി റെസിസ്റ്റൻസ് അല്ല റെസിസ്റ്റിവിറ്റി പിന്നെ 10 റൈസ് ടു 2 മുതൽ 10 റൈസ് ടു 8 വരെ ആയിരിക്കും അതിന്റെ എന്ത് കണ്ടക്ടിവിറ്റി ഓം റൈസ് ടു -1 മീറ്റർ റൈസ് ടു -1 എന്ന് പറയുന്ന കണ്ടക്ടിവിറ്റി ആണ് ട്ടോ ഞാൻ സമയം തരാം ദേ എഴുതിയെടുക്കാൻ സമയം തരാം അപ്പോൾ എന്തായാലും മെറ്റൽസിനെ പറ്റി പറഞ്ഞു അടുത്ത ആൾ ആരാ അടുത്ത ബ്രാഞ്ചിലുള്ള ആൾ इंसुलेटर इंसुलेटर एक्साप्ल अल चुप या रबर प्लास्टिक इंसुलेटर आरपा अगर आने इंसुलेटर प्रत्येक इंसुलेटर फ्री इलेक्ट्रॉन्स उल
ഉണ്ടാവില്ല നോ ഫ്രീ ഇലക്ട്രോൺസ് ഇലക്ട്രോൺസ് എല്ലാം മെറ്റീരിയലിൽ ഉണ്ടാവും എല്ലാ മെറ്റീരിയലിൽ ഉണ്ടാക്കിയിരിക്കുന്ന ഇലക്ട്രോൺ ഒക്കെ വെച്ചിട്ടല്ലേ അതുകൊണ്ട് ഇലക്ട്രോൺ എല്ലാം മെറ്റീരിയൽ ഉണ്ടാവും പക്ഷെ ഫ്രീ ഇലക്ട്രോൺ ആരിൽ ഉണ്ടാവില്ല കണ്ടക്ടറിൽ ഉണ്ടാവില്ല എന്നാണോ ഇൻസുലേറ്റർ ഉണ്ടാവില്ല എന്നാണോ ഇൻസുലേറ്റർ ഉണ്ടാവില്ല ടെമ്പറേച്ചർ കോഎഫിഷ്യന്റ് ഓഫ് റെസിസ്റ്റൻസ് ഇൻസുലേറ്ററിൽ എത്രയായിരിക്കും ടെമ്പറേച്ചർ കോഎഫിഷ്യന്റ് ഓഫ് റെസിസ്റ്റൻസ് ഇൻസുലേറ്ററിൽ പൂജ്യം ആയിരിക്കും പൂജ്യം അല്ലേ ടെമ്പറേച്ചർ കോഎഫിഷ്യന്റ് ഓഫ് റെസിസ്റ്റൻസ് ഫോർ ഇൻസുലേറ്റർ ഇറ്റ് ഷുഡ് ബി സീറോ സീറോ കണ്ടക്ഷൻ ബാൻഡും വാലൻസ് ബാൻഡും ഓവർലാപ്ഡ് ആണോ ഇൻസുലേറ്ററിൽ അല്ല കണ്ടക്ഷൻ ബാൻഡ് വാലൻസ് ബാൻഡ് തമ്മിൽ വലിയൊരു ഗ്യാപ്പ് ഉണ്ട് എത്ര ഗ്യാപ്പ് ഉണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ആ എനർജി ഗ്യാപ്പിനെയാണ് കേട്ടോ ഡെൽറ്റ ഇ ജി എന്ന് പറയുന്നത് അതൊക്കെ നമുക്ക് വിശദമായിട്ട് ഇനി വരുന്ന സമയത്ത് പറയാം എനർജി ഗ്യാപ്പ് ഗ്രേറ്റർ ദാൻ 3 ഇലക്ട്രോൺ വോൾട്ട് ആയിരിക്കും എനർജി ഗ്യാപ്പ് എത്രയായിരിക്കും ഗ്രേറ്റർ ദാൻ 3 ഇലക്ട്രോൺ വോൾട്ട് ഓം മീറ്റർ എന്ന് പറയുന്നത് റെസിസ്റ്റിവിറ്റിയുടെ യൂണിറ്റ് ആണ് ഞാൻ പറഞ്ഞില്ലായിരുന്നോ അപ്പം ഇൻസുലേറ്ററിന്റെ റെസിസ്റ്റിവിറ്റി ഏത് മുതൽ ഏത് വരാം 10⁸ മുതൽ 10⁸ വരെ അതിന്റെ കണ്ടക്ടിവിറ്റി ഏത് മുതൽ ഏത് വരാം 10⁻⁸ മുതൽ 10⁻⁸ ഓം റേസ് ടു -1 മീറ്റർ റേസ് ടു -1 അപ്പം ഇതൊക്കെയാണ് ഇൻസുലേറ്ററിന്റെ കാര്യത്തിൽ നമ്മൾ പറയേണ്ടത് ഇനി നമുക്ക് ഈ ചാപ്റ്ററിൽ വിശദമായി മനസ്സിലാക്കേണ്ട മൂന്നാമത്തെ ആളാണ് ആര് സെമി കണ്ടക്ടർ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പാർഷ്യലി കണ്ടക്ട് ചെയ്യുന്ന സാധനം മെറ്റീരിയൽസ് വിച്ച് പാർഷ്യലി കണ്ടക്ട് ഇലക്ട്രിസിറ്റി അതിനാണ് നമ്മള് സെമി കണ്ടക്ടർ എന്ന് പറയാം പകുതി കണ്ടക്ട് ചെയ്യും കുറച്ച് കണ്ടക്ട് ചെയ്യും അങ്ങനെയാണെങ്കിൽ പാർഷ്യലി കണ്ടക്ട് ചെയ്യുമെങ്കിൽ സെമി കണ്ടക്ടറിൽ ഇലക്ട്രിക്കൽ കണ്ടക്ടിവിറ്റിക്ക് സഹായിക്കുന്നത് രണ്ടാളുകളാണ് ആരൊക്കെ ഫ്രീ ഇലക്ട്രോൺസും ഹോൾസും ഹോൾ എന്താന്നുള്ളത് നമ്മൾ പരിചയപ്പെട്ടില്ല നമുക്ക് പരിചയപ്പെടാം തൽക്കാലം നിങ്ങൾ ഓർത്ത് വെച്ചോ സെമി കണ്ടക്ടറിൽ ഇലക്ട്രിക്കൽ കണ്ടക്ടിവിറ്റിനെ സഹായിക്കുന്ന ആരൊക്കെയാ ഫ്രീ ഇലക്ട്രോൺസും ഹോൾസും അതിന്റെ ടെമ്പറേച്ചർ കോഎഫിഷ്യന്റ് ഓഫ് റെസിസ്റ്റൻസ് നെഗറ്റീവ് ആയിരിക്കോ പോസിറ്റീവ് ആയിരിക്കോ സെമി കണ്ടക്ടറിന്റെ നെഗറ്റീവ് എക്സാമ്പിൾ ഫോർ സെമി കണ്ടക്ടർ എന്ന് പറയുന്നത് ജർമേനിയം സിലിക്കൺ ഗാലിയം ആർസനൈഡ് ഒക്കെയാണ് ജർമേനിയവും സിലിക്കണും ഗാലിയം ആർസനൈഡ് ഒക്കെയാണ് നമ്മുടെ സെമി കണ്ടക്ടറിനുള്ള എക്സാമ്പിൾ കണ്ടക്ടറിനുള്ള എക്സാമ്പിൾ ആരായിരുന്നു എല്ലാ മെറ്റൽസും കോപ്പർ അലൂമിനിയം ഗോൾഡ് സിങ്ക് ഒക്കെ കണ്ടക്ടറിന് എക്സാമ്പിൾ ആണ് ഇൻസുലേറ്ററിനുള്ള എക്സാമ്പിൾ ഞാൻ ഇവിടെ എഴുതിയില്ല നമുക്കറിയാം എന്ത് റബ്ബർ എന്താ പ്ലാസ്റ്റിക് ഒക്കെ ഇൻസുലേറ്ററിന്റെ എക്സാമ്പിൾ ആണ് അല്ലെ അതെ അപ്പം ഈ സെമി കണ്ടക്ടറിന്റെ വാലൻസ് ബാൻഡും കണ്ടക്ഷൻ ബാൻഡും തമ്മിലുള്ള സ്ഥിതി എങ്ങനെയാണെന്നാല് വാലൻസ് ബാൻഡും കണ്ടക്ഷൻ ബാൻഡും ഓവർലാപ്ഡ് ആണോ ഡയഗ്രം നോക്കി പറയും ഓവർലാപ്ഡ് അല്ല പക്ഷേ ചെറിയൊരു ഗ്യാപ്പ് ഉള്ളൂ ഇൻസുലേറ്ററിൽ വലിയൊരു ഗ്യാപ്പ് ആണെങ്കിൽ സെമി കണ്ടക്ടറിൽ കണ്ടക്ഷൻ ബാൻഡും വാലൻസ് ബാൻഡും തമ്മിൽ ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടാവുള്ളൂ എത്ര ഗ്യാപ്പ് ഉണ്ടാവുക വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 3 ഇലക്ട്രോൺ വോൾട്ടിനെയും കാട്ടൊക്കെ കുറവ് ദ എനർജി ഗ്യാപ്പ് ബിറ്റ്വീൻ വാലൻസ് ബാൻഡ് ആൻഡ് കണ്ടക്ഷൻ ബാൻഡ് ഇസ് വെരി സ്മോൾ ഇറ്റ് ഇസ് ലെസ് ദാൻ എന്ത് 3 ഇലക്ട്രോൺ വോൾട്ട് 3 ഇലക്ട്രോൺ വോൾട്ടിനെക്കാട്ടും കുറവാണ് അതിന്റെ റെസിസ്റ്റിവിറ്റി എന്ന് പറയുന്നത് 10⁵ മുതൽ 10⁻⁶ വരെ അതിന്റെ റെസിസ്റ്റിവിറ്റി റേഞ്ച് കണ്ടില്ലേ 10⁵ മുതൽ 10⁻⁶ വരെ അതിന്റെ കണ്ടക്ടിവിറ്റി റേഞ്ച് 10⁻⁵ മുതൽ 10⁻⁶ ഓം റേസ് ടു -1 മീറ്റർ റേസ് ടു -1 വരെ അപ്പം ഇങ്ങനെ നമ്മൾ മെറ്റീരിയൽസിനെ അതിന്റെ ഇലക്ട്രിക്കൽ കണ്ടക്ടിവിറ്റിയുടെ ബേസിസിൽ ക്ലാസിഫൈ ചെയ്തു എന്തൊക്കെ കണ്ടക്ടർ ഇൻസുലേറ്റർ സെമി കണ്ടക്ടർ മെറ്റൽ എന്ന് പറഞ്ഞ ഞാൻ പറഞ്ഞ കണ്ടക്ടർ ആണല്ലേ കണ്ടക്ടർ ഇൻസുലേറ്റർ സെമി കണ്ടക്ടർ എന്നൊക്കെ പറഞ്ഞു ഈ വാലൻസ് ബാൻഡും കണ്ടക്ഷൻ ബാൻഡും ഓവർലാപ്പ് ചെയ്ത് നിൽക്കുന്ന ആരാ കണ്ടക്ടറിലാണ് അല്ലെ മെറ്റൽസിലാണ് വാലൻസ് ബാൻഡും കണ്ടക്ഷൻ ബാൻഡും തമ്മിൽ വലിയൊരു എനർജി ഗ്യാപ്പ് ഉള്ളത് ആർക്കാ ഇൻസുലേറ്റർ ചെറിയൊരു എനർജി ഗ്യാപ്പ് ഉള്ളത് ആർക്ക് സെമി കണ്ടക്ടർ ഇനി ഞാൻ പറഞ്ഞില്ലേ ജർമേനിയം സിലിക്കണും ഗാലിയം ആർസനൈഡ് ഒക്കെയാണ് സെമി കണ്ടക്ടറിന് എക്സാമ്പിൾ ഞാൻ പറഞ്ഞല്ലേ ഈ ജർമേനിയത്തിന്റെ എനർജി ഗ്യാപ്പ് ഒരു 0.7 ഇലക്ട്രോൺ വോൾട്ട് ആയിരിക്കും ഞാൻ പറഞ്ഞല്ലേ 3 ഇലക്ട്രോൺ വോൾട്ടിനോട് കുറവാണ് പറഞ്ഞല്ലേ സെമി കണ്ടക്ടറിൽ അതിൽ സ്പെസിഫിക് ആയിട്ട് പറയാണ് ജർമേനിയത്തിന്റെ എനർജി ഗ്യാപ്പ് എത്രയും 0.7 ഇലക്ട്രോൺ വോൾട്ട് സിലിക്കണിന്റെ എനർജി ഗ്യാപ്പ് ആണ് 1.1 ഇലക്ട്രോൺ വോൾട്ട് ഗാലിയം ആർസനൈഡിന്റെ എനർജി ഗ്യാപ്പ് എത്രയാ 1.43 ഇലക്ട്രോൺ വോൾട്ട് ക്ലിയർ അല്ലേ അല്ലെ അപ്പം ഇങ്ങനെ നമുക്ക് എന്ത് ചെയ്യാന്നാല് മെറ്റൽ അടുത്തതായിട്ട് നമുക്ക് പറയാനുള്ളത് നമ്മളുടെ എനർജി ബാൻഡ് എന്താണ് ഞാൻ പറഞ്ഞല്ലേ എനർജി ബാൻഡിനെ പറ്റിയിട്ട് ഞാൻ വിശദമായി പിന്നെ പറയാനല്ലേ അപ്പൊ എനർജി ബാൻഡ് എന്താന്ന് പറയണം അതിനെ ഡിലീറ്റ് ചെയ്യണം അല്ലേ ക്ലിയർ ഓൾ ഡ്രോയിങ്സ് ഓക്കെ അപ്പം എനർജി ബാൻഡ് എന്താന്നുള്ളത് പറയണം എനർജി ബാൻഡ് എന്ന് പറയുന്നതിനെ പറയാൻ വേണ്ടിയിട്ട് നമ്മളൊരു ആറ്റം അല്ലേ ഒരാറ്റം ഉണ്ടെങ്കിൽ ആ ആറ്റത്തിനുള്ളിൽ ഇലക്ട്രോൺസ് ഉണ്ടാവും അല്ലെ ഇലക്ട്രോൺസ് എന്ത് ചെയ്യുന്നുണ്ടെങ്കിൽ ഓരോ ഓർബിറ്റിൽ ഇങ്ങനെ നിൽക്കുകയാണ് ചെയ്യുക അതായത് ഇപ്പം ഒരു കുറെ ഇലക്ട്രോൺ ഉള്ള ഒരു ആറ്റാണ് ചോദിച്ചോ നമ്മൾ കെമിസ്ട്രിയിലൊക്കെ പഠിച്ചിട്ടുണ്ട് അതിൽ കുറച്ച് ഇലക്ട്രോൺസ് ഫസ്റ്റ് ഓർബിറ്റിൽ ഉണ്ടാവും പിന്നെ ഉള്ള ഇലക്ട്രോൺസ് സെക്കൻഡ് ഓർബിറ്റിൽ ഉണ്ടാവും പിന്നെ തേർഡ് ഓർബിറ്റിൽ ഉണ്ടാവുന്നില്ല അങ്ങനെ
ഓരോ ഓർബിറ്റിലുള്ള ഇലക്ട്രോൺസിനും ഒരു സ്പെസിഫിക് ആയിട്ടുള്ള എനർജി ഉണ്ടാവും. നമ്മളത് ആറ്റംസ് എന്ന ചാപ്റ്ററിൽ പഠിച്ചിട്ടുണ്ട്. എന്ത്, ഓരോ ഓർബിറ്റിലുള്ള ഇലക്ട്രോണും ഒരു സ്പെസിഫിക് ആയിട്ടുള്ള എനർജി ഉണ്ടാവും അല്ലെ. അങ്ങനെ ഓരോ ഓർബിറ്റിലുള്ള ഇലക്ട്രോണും ഓക്യുപ്പൈ ചെയ്യുന്ന ബാൻഡിനെയാണ് എന്ത് വിളിക്കുക, എനർജി ബാൻഡ് എന്ന്. ഓരോ ഓർബിറ്റിലുള്ള ഇലക്ട്രോണും നിൽക്കുന്ന എനർജി അല്ലെ ഓക്യുപ്പൈ ചെയ്യുന്ന ബാൻഡിനെ നമ്മൾ എന്ത് വിളിക്കും, എനർജി ബാൻഡ് എന്ന് വിളിക്കും. അങ്ങനെയാണെങ്കിൽ ആ എനർജി ബാൻഡിന്റെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ഐസൊലേറ്റഡ് ഗ്യാഷ്യസ് ആറ്റംസ് ഹാവ് ഫിക്സ്ഡ് എനർജി ലെവൽ. ഇതിനോട് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താ പറഞ്ഞാല്, നമ്മളിപ്പം ഒരു ആറ്റം ഗ്യാഷ്യസ് സ്റ്റേറ്റിലാണ് നിൽക്കുന്നത് വെച്ചോ. ഗ്യാഷ്യസ് സ്റ്റേറ്റിൽ നമ്മളിപ്പോ ചുറ്റുമുള്ള സാധനങ്ങളൊക്കെ എന്ത് ചെയ്യുന്ന ഗ്യാഷ്യസ് സ്റ്റേറ്റിലല്ലേ, അത് തമ്മിലുള്ള സെപ്പറേഷൻ കൂടുതലാണോ കുറവാണോ? കൂടുതൽ. ഒരു ആറ്റവും വേറെ ആറ്റവും തമ്മിലുള്ള സെപ്പറേഷൻ കൂടുതലാണ്. അങ്ങനെയുള്ള ഗ്യാഷ്യസ് സ്റ്റേറ്റിലുള്ള ആറ്റത്തിന്റെ ഓരോ എനർജി ലെവലും ഫിക്സ്ഡ് ആയിരിക്കും, കറക്റ്റ് ഓരോന്നായിരിക്കും. പക്ഷേ എന്ത് ചെയ്യുന്നാല് സോളിഡ് സബ്സ്റ്റൻസിലേക്ക് എടുക്കുകയാണ് വെച്ചോ, സോളിഡ് സബ്സ്റ്റൻസിൽ ആറ്റോമിക് സെപ്പറേഷൻ എന്ത് ചെയ്യും, ഇന്റർ ആറ്റോമിക് സെപ്പറേഷൻ കൂടുതൽ കുറയും. സോളിഡിൽ ഇന്റർ ആറ്റോമിക് സെപ്പറേഷൻ കുറയല്ലേ ചെയ്യാം, കുറയും. ഇന്റർ ആറ്റോമിക് സെപ്പറേഷൻ വളരെയധികം കുറയും. ഇന്റർ ആറ്റോമിക് സെപ്പറേഷൻ കുറയുന്ന സമയത്ത് തൊട്ടടുത്തുള്ള ആറ്റത്തിന്റെ ഇൻഫ്ലുവൻസ് ഈ എനർജി ലെവലിൽ വരും. അതായത് ഗ്യാഷ്യസ് സ്റ്റേറ്റിലെ ആറ്റത്തിന്റെ എനർജി ലെവൽ നിൽക്കുന്ന വാരി ആയിരിക്കില്ല സോളിഡ് സ്റ്റേറ്റിൽ ആറ്റത്തിന്റെ എനർജി ലെവൽ നിൽക്കുക. സോളിഡ് സ്റ്റേറ്റിലെ ആറ്റംസ് നമ്മൾ വളരെ എടുത്തല്ലേ നിൽക്കുന്നുണ്ടാവാം. സോളിഡ് സ്റ്റേറ്റിലെ ആറ്റംസ് നമ്മൾ വളരെ എടുത്താണ് നിൽക്കുന്നതെങ്കിൽ അവരുടെ തൊട്ടടുത്തുള്ള ആറ്റത്തിന്റെ ഇൻഫ്ലുവൻസ് ഇതിന്റെ എനർജി ലെവലുണ്ടാവും. അപ്പം ദ ആറ്റംസ് ഇൻ ദ സോളിഡ് ഇസ് ഇൻഫ്ലുവൻസ്ഡ് ബൈ ദ ക്ലോസ്ലി പാക്ഡ് നെയ്ബറിങ് ആറ്റം. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് എഴുതി വെച്ച്, സോളിഡ് സ്റ്റേറ്റിലുള്ള ആറ്റംസിന്റെ എനർജി ലെവലും ഗ്യാഷ്യസ് സ്റ്റേറ്റിലെ ആറ്റത്തിന്റെ എനർജി ലെവൽ ഒരേ മാതിരിയാണോ? അല്ല. സോളിഡ് സ്റ്റേറ്റിലാവുമ്പം തൊട്ടടുത്തുള്ള ആറ്റത്തിന്റെ ഇൻഫ്ലുവൻസ് കാരണം എനർജി ലെവലിൽ കുറച്ച് മാറ്റമുണ്ടോ? ദ റേഞ്ച് ഓഫ് എനർജി പൊസസ്ഡ് ബൈ എൻ ഇലക്ട്രോൺ ഇൻ എൻ ആറ്റം, അതായത് എനർജി ബാൻഡ് എന്ന് പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞില്ലേ ഓരോ എനർജി ലെവലിലും അല്ലെങ്കിൽ ഓരോ ഓർബിറ്റിലും അതിന് കിട്ടുന്ന എനർജി അതൊരു ഫിക്സ്ഡ് എനർജി ആയിരിക്കും വെച്ചിട്ടുണ്ടായിരിക്കില്ല, ഒരു ആവറേജ് ആയിട്ട് ഒരു ഇത്ര ഇത്രേന്റെ ഇടയിൽ ആ ഒരു റേഞ്ച് ഓഫ് എനർജിനെയാണ് നമ്മൾ എന്ത് വിളിക്കുക, എനർജി ബാൻഡ് എന്ന് വിളിക്കുക. അതായത് ഒരു ഓർബിറ്റിലുള്ള ഇലക്ട്രോൺ നിൽക്കുന്ന സമയത്ത് അതിന് കിട്ടുന്ന ആ ഒരു റേഞ്ച് ഓഫ് എനർജിനാണ് എനർജി ബാൻഡ് എന്ന് വിളിക്കുക. വെറുതെ നമ്മൾ ആ കാര്യമൊക്കെ ഒന്ന് മനസ്സിലാക്കിച്ചു. ഇനി എനർജി ബാൻഡിൽ നിന്ന് അടുത്ത കാര്യം പറയുകയാണെങ്കിൽ, എനർജി ബാൻഡിൽ നമുക്ക് ഇവിടെ ഒരു ബ്രാഞ്ച് കാണില്ലേ, ഉണ്ടോ? എനർജി ബാൻഡിനെ രണ്ടായിട്ട് നമ്മൾ എടുക്കും. എനർജി ബാൻഡിനെ രണ്ടായിട്ടല്ല, എനർജി ബാൻഡിൽ രണ്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എനർജി ബാൻഡ് നമ്മൾ പഠിക്കണം. വി ബി എഴുതിയതും കണ്ട്, സി ബി എഴുതിയതും കാണില്ല നിങ്ങൾ. ഈ വി ബി എന്ന് പറയുന്നത് വാലൻസ് ബാൻഡാണ്. എന്താണ് വാലൻസ് ബാൻഡ്? സി ബി എന്ന് പറയുന്നത് കണ്ടക്ഷൻ ബാൻഡാണ്, കണ്ടക്ഷൻ ബാൻഡ്. അപ്പൊ ചോദിക്കണം, എന്താ സാർ ഈ വാലൻസ് ബാൻഡ്? ഞാൻ പറയണ ഒരു എനർജി ബാൻഡാണ്. എവിടെയുള്ള എനർജി ബാൻഡ്? ഒരാറ്റത്തിന്റെ ഔട്ടർ മോസ്റ്റ് ഷെല്ലിലുള്ള ഇലക്ട്രോൺസിനെ നമ്മൾ വാലൻസ് ഇലക്ട്രോൺസ് എന്ന് വിളിക്കും. ഒരാറ്റത്തിന്റെ ഔട്ടർ മോസ്റ്റ് ഷെല്ലിൽ ഒരു ഇലക്ട്രോൺ ഉണ്ടാവില്ലേ, ആ ഇലക്ട്രോൺസുകളൊക്കെ വാലൻസ് ഷെൽ ഇലക്ട്രോൺസ് എന്ന് വിളിക്കാം. ആ ഔട്ടർ മോസ്റ്റ് ഷെല്ലിലുള്ള ഇലക്ട്രോൺസ് ഓക്യുപ്പൈ ചെയ്യുന്ന എനർജി ബാൻഡിനെയാണ് എന്ത് വിളിക്കാം, വാലൻസ് ബാൻഡ് എന്ന് വിളിക്കാം. ഔട്ടർ മോസ്റ്റ് ഷെല്ലിലുള്ള ഇലക്ട്രോൺസ് ഓക്യുപ്പൈ ചെയ്യുന്ന ബാൻഡിനെ നമ്മൾ എന്ത് വിളിക്കും, വാലൻസ് ബാൻഡ് എന്ന് വിളിക്കും. വാലൻസ് ബാൻഡ് അപ്പം എളുപ്പപ്പണിയിൽ അതാണ് വാലൻസ് ബാൻഡ്. ഔട്ടർ മോസ്റ്റ് ഷെല്ലിലുള്ള ഇലക്ട്രോൺസിനല്ലേ ഏറ്റവും കൂടുതൽ എനർജി ഉണ്ടാവാം അല്ലെ, ആണ്ട്ടോ? അതായത് ഇന്നർ മോസ്റ്റ് ഓർബിറ്റിലുള്ള ഇലക്ട്രോൺ എനർജി കുറവായിരിക്കും, അവിടുന്ന് പുറത്തേക്ക് പുറത്തേക്ക് പോകുന്നതനുസരിച്ച് എനർജി കൂടും. അപ്പൊ ഏറ്റവും ഔട്ടർ മോസ്റ്റ് ഷെല്ലിലുള്ള ഇലക്ട്രോൺസിനാണ് എന്ത് കൂടുക, ഏറ്റവും എനർജി ഉണ്ടാവും. നമ്മൾ സ്കൂളിലൊക്കെ ഇരിക്കുമ്പം ഏറ്റവും ബാക്ക് ബെഞ്ചിലുള്ള ആളുകൾക്കായിരിക്കും ഏറ്റവും കൂടുതൽ എനർജി ഉണ്ടാവുക. അതായത് ഇപ്പൊ എന്ത് ചെയ്യുന്നാൽ എന്തെങ്കിലും ഒരു ബെഞ്ച് എടുക്കാനോ അല്ലെ എന്തോ ഒരു സാധനത്തിനൊക്കെ പോകാനൊക്കെ പറയുന്ന സമയത്ത് എന്തെങ്കിലും പണി എടുക്കാനൊക്കെ ഉള്ള സിറ്റുവേഷനിലൊക്കെ ആണെങ്കിൽ ടീച്ചർ ആരെയാണ് വിളിക്കുക, ഫ്രണ്ട് ബെഞ്ചുള്ള ആളെയാണോ വിളിക്കുക, അല്ല ബാക്ക് ബെഞ്ചുള്ള ആളെ വിളിച്ചിട്ടുണ്ട്, അവരെന്താ ഡയറിയിട്ട് വരും അല്ലെ. അതേമാതിരി തന്നെ ഏറ്റവും ഔട്ടർ മോസ്റ്റ് ഷെല്ലിലുള്ള ഇലക്ട്രോണിനാണ് എന്ത് ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ എനർജി കൂടുതലുണ്ടാവും. ആ ഔട്ടർ മോസ്റ്റ് ഷെല്ലിലുള്ള ഇലക്ട്രോൺസിനെ വാലൻസ് ഷെൽ ഇലക്ട്രോൺസ് വിളിക്കും, അവർ ഓക്യുപ്പൈ ചെയ്യുന്ന എനർജി ബാൻഡിനെ വാലൻസ് ബാൻഡ് എന്ന് വിളിക്കും. ഈ കണ്ടക്ഷൻ ബാൻഡ് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ പേര് തന്നെ ഉണ്ട്. കണ്ടക്ഷൻ ബാൻഡ് എന്ന് പറയുന്നത് കണ്ടക്ഷന് ആവശ്യമായിട്ടുള്ള ബാൻഡാണ്. അപ്പം ഞാൻ ചോദിക്കട്ടെ, റബ്ബറിനാണോ, റബ്ബർ ഇൻസുലേറ്റർ ആണോ കണ്ടക്ടർ ആണോ? ഇൻസുലേറ്റർ ആണ്. അപ്പം റബ്ബറിന് എന്ത് ചെയ്യുന്ന, റബ്ബറിന് ഔട്ടർ മോഷനിൽ ഇലക്ട്രോൺ ഒക്കെ ഉണ്ടാവില്ലേ, ഔട്ടർ മോഷനിൽ എല്ലാ മെറ്റീരിയലും ഇലക്ട്രോൺ ഉണ്ട്. അപ്പൊ റബ്ബറിനാണ് ഔട്ടർ മോഷനിൽ ഇലക്ട്രോൺ ഒക്കെ ഉണ്ടാവില്ലേ. അങ്ങനെയാണ് റബ്ബറിന് ഔട്ടർ മോസ്റ്റ് ഷെല്ലിൽ ഇലക്ട്രോൺ ഉണ്ടെങ്കിൽ ആ ഔട്ടർ മോസ്റ്റ് ഷെല്ലിലുള്ള ഇലക്ട്രോൺസ് റബ്ബറിലാണെങ്കിൽ ഇലക്ട്രിക്കൽ കണ്ടക്ടിവിറ്റി പങ്കെടുക്കും. ഔട്ടർ മോസ്റ്റ് ഷെല്ലിലുള്ള റബ്ബറിലെ ഇലക്ട്രോൺസ് ഇലക്ട്രിക്കൽ കണ്ടക്ടിവിറ്റി പങ്കെടുക്കും. റബ്ബർ എന്ന് പറയുന്നത് എന്താ, കണ്ടക്ടർ ആണോ ഇൻസുലേറ്റർ ആണോ? ഇൻസുലേറ്റർ ആണ്.
അപ്പം റബ്ബറിനും സംഭവം വാലൻസ് ബാൻഡ് ഒക്കെ ഉണ്ട്, പക്ഷെ വാലൻസ് ബാൻഡിലെ ഇലക്ട്രോൺസിനെ ഇലക്ട്രിക്കൽ കണ്ടക്ടിവിറ്റി പങ്കെടുക്കാൻ പറ്റില്ല. ഇലക്ട്രിക്കൽ കണ്ടക്ടിവിറ്റിയിൽ പങ്കെടുക്കണമെങ്കിൽ, ഇലക്ട്രിസിറ്റിനെ ട്രാൻസ്പോർട്ട് ചെയ്യണമെങ്കിൽ, ഈ വാലൻസ് ബാൻഡിലുള്ള ഇലക്ട്രോൺസിന് തൊട്ട മേലുള്ള വേറൊരു ബാൻഡിലേക്ക് കയറണം. അതായത് ഔട്ടർ മോഷനിലുള്ള ഇലക്ട്രോൺസ് വാലൻസ് ബാൻഡ് എന്നാണ് വിളിക്കുക. പക്ഷെ ഇലക്ട്രിക്കൽ കണ്ടക്ടിവിറ്റിയിൽ പങ്കെടുക്കണമെങ്കിൽ ഈ വാലൻസ് ബാൻഡിലുള്ള ഇലക്ട്രോൺസിന് തൊട്ട മേലുള്ള വേറൊരു ബാൻഡിലേക്ക് കയറണം. ആ ബാൻഡിനെയാണ് എന്ത് വിളിക്കുക, കണ്ടക്ഷൻ ബാൻഡ് എന്ന് വിളിക്കും. എന്ത് വിളിക്കും, കണ്ടക്ഷൻ ബാൻഡ്. അതായത് ഇലക്ട്രിക്കൽ കണ്ടക്ടിവിറ്റിയിൽ പങ്കെടുക്കണമെങ്കിൽ ആ ഇലക്ട്രോൺ വാലൻസ് ബാൻഡിൽ നിന്ന് മേലോട്ടേക്ക് ചാടിയിട്ട് ഒരു ഹയർ ബാൻഡിലേക്ക് കയറണം. ആ ബാൻഡിനെയാണ് കണ്ടക്ഷൻ ബാൻഡ്. കണ്ടക്ഷൻ ബാൻഡിലെ ഇലക്ട്രോൺസ് ഇലക്ട്രിക്കൽ കണ്ടക്ടിവിറ്റി പങ്കെടുക്കും, പക്ഷെ വാലൻസ് ബാൻഡിലുള്ള ഇലക്ട്രോൺ ഇലക്ട്രിക്കൽ കണ്ടക്ടിവിറ്റി പങ്കെടുക്കില്ല. ഈ ചാടി കയറേണ്ട ആ ഒരു ഗ്യാപ്പിനെ ഫോർബിഡൻ എനർജി ഗ്യാപ്പ് എന്ന് വിളിക്കും. അതായത് വാലൻസ് ബാൻഡിലുള്ള ഇലക്ട്രോൺസിന് കണ്ടക്ഷൻ ബാൻഡിലേക്ക് ചാടി കയറണമെങ്കിൽ അതിനൊരു ഗ്യാപ്പ് ചാടി കയറേണ്ട, ആ ഗ്യാപ്പിനെ നമ്മൾ എന്ത് വിളിക്കും, ഫോർബിഡൻ എനർജി ഗ്യാപ്പ്. അതാണ് നമ്മളുടെ എന്ത് ചെയ്യുന്നാൽ നമ്മളുടെ കുറച്ച് മുന്നുള്ള ഈ ആൾക്കാരിലൊക്കെ നടന്നത്. കണ്ടക്ടറിൽ നോക്കി നോക്ക്, കണ്ടക്ടർ എന്താ ചെയ്യുന്നത്, വാലൻസ് ബാൻഡും കണ്ടക്ഷൻ ബാൻഡും എന്താണ്, ഓവർലാപ്ഡ് ആണ്. ഓവർലാപ്ഡ് ആണെങ്കിൽ വാലൻസ് ബാൻഡിലുള്ള ഇലക്ട്രോൺസിന് കണ്ടക്ഷൻ ബാൻഡിലേക്ക് ചാടി എത്തണമെങ്കിൽ കൂടുതൽ എനർജി സപ്ലൈ ചെയ്യേണ്ട ആവശ്യമുണ്ട് അല്ലേ. വാലൻസ് ബാൻഡിലെ ഇലക്ട്രോൺ എന്ത് ചെയ്യുക, സുഖമായിട്ട് കണ്ടക്ഷൻ ബാൻഡിലേക്ക് ചാടി എത്താം, കാരണം ഗ്യാപ്പ് ഇല്ലല്ലോ. ഇല്ല, പക്ഷെ ഇൻസുലേറ്ററിന് നോക്ക്, ഇൻസുലേറ്ററിന് വാലൻസ് ബാൻഡും കണ്ടക്ഷൻ ബാൻഡും തമ്മിൽ നല്ലൊരു ഗ്യാപ്പ് ഇല്ലേ. ഫോർബിഡൻ എനർജി ഗ്യാപ്പ് 3 ഇലക്ട്രോൺ വോൾട്ട് ആയതുകൊണ്ട് ഇൻസുലേറ്ററിൽ വാലൻസ് ബാൻഡിൽ കണ്ടമാനം ഇലക്ട്രോൺ ഉണ്ടാവും, പക്ഷെ അവിടെ ഉള്ള ഇലക്ട്രോണിന് കണ്ടക്ടിവിറ്റിയിൽ പങ്കെടുക്കാൻ പറ്റില്ലല്ലോ. ഇലക്ട്രിക്കൽ കണ്ടക്ടിവിറ്റിക്ക് പങ്കെടുക്കണം, അത് എവിടെ എത്തണം, ചാടി കയറി കണ്ടക്ഷൻ ബാൻഡിൽ എത്തണം. ഇവിടെ ഇപ്പം എന്ത് ചെയ്യുന്നാൽ ഇവിടുന്ന് ചാടിയിട്ട് നിങ്ങൾക്ക് റൂഫിന് മേലെ എത്താൻ പറ്റുമോ വെച്ചിട്ടുണ്ടോ, പറ്റുമോ ഇല്ല. പക്ഷെ എന്ത് ചെയ്യുന്നാൽ നമുക്ക് വേണം ചാടി ഇതിനെ മേലേക്ക് എത്താൻ പറ്റുമോ വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ എത്താൻ പറ്റും. അപ്പം ഈ എനർജി ഗ്യാപ്പ് വളരെ കൂടുതലായതുകൊണ്ട് ഇലക്ട്രോൺസിന് വാലൻസ് ബാൻഡിൽ കണ്ടക്ഷൻ ബാൻഡിലേക്ക് ചാടി എത്താൻ പറ്റില്ല. ഇലക്ട്രോൺ എന്ത് ചെയ്യാൻ പറ്റില്ല, വാലൻസ് ബാൻഡിന്ന് ചാടിയിട്ട് കണ്ടക്ഷൻ ബാൻഡിൽ എത്താൻ പറ്റില്ല. അതുകൊണ്ട് അവർ ഇലക്ട്രിക്കൽ കണ്ടക്ടിവിറ്റി പങ്കെടുക്കുക പങ്കെടുക്കൂലേ, പങ്കെടുക്കൂല. അതിനോട് അവർ എന്ത് ചെയ്യില്ല, ഇലക്ട്രിക്കൽ കണ്ടക്ടിവിറ്റി പങ്കെടുക്കൂല. അപ്പം ദേ വിൽ നോട്ട് ടേക്ക് പാർട്ട് ഇൻ ഇലക്ട്രിക്കൽ കണ്ടക്ടിവിറ്റി ഇൻ ദാറ്റ് സിറ്റുവേഷൻ. കുഴപ്പമില്ലല്ലോ. ഇനി ഇൻസുലേറ്റർ സെമി കണ്ടക്ടർ ആണെങ്കിലോ, സെമി കണ്ടക്ടർ ഗ്യാപ്പ് ഉണ്ടോ, ഗ്യാപ്പ് ഉണ്ട്, പക്ഷെ കുറച്ച് ഗ്യാപ്പ് ഉള്ളു. അപ്പം ഒന്ന് നല്ലോണം അധ്വാനിച്ച് ചാടുകയാണെങ്കിൽ എന്ത് ചെയ്യും, കണ്ടക്ഷൻ ബാൻഡിൽ എത്താൻ പറ്റും. അപ്പം കുറച്ച് ഇലക്ട്രോൺസ് കണ്ടക്ഷൻ ബാൻഡിൽ എത്തും, കുറച്ച് ഇലക്ട്രോൺസ് കണ്ടക്ഷൻ ബാൻഡിൽ എത്തിയിട്ടുണ്ട്, ഓട്ടോമാറ്റിക്കായിട്ട് എന്ത് ചെയ്യും, അതിന് ലേശം കണ്ടക്ട് ചെയ്യാൻ പറ്റില്ല. അങ്ങനെയാണ് സെമി കണ്ടക്ടർ കണ്ടക്ട് ചെയ്യുന്നത്. എന്തായാലും നമുക്ക് വാലൻസ് ബാൻഡിന്റെ പോയിന്റ്സ് നോക്കാം. വാലൻസ് ബാൻഡ് പോയിന്റ്സിൽ ഫസ്റ്റ് പോയിന്റ് ആയിട്ട് നിങ്ങൾക്ക് കാണാം, എന്ത്, ദ ഫസ്റ്റ് പോയിന്റ് ദാറ്റ് യു ക്യാൻ സീ ഇസ് ഇറ്റ് ഇസ് ദ ഹൈയസ്റ്റ് എനർജി ലെവൽ ഇൻ വാലൻസ് ബാൻഡ് ഇസ് കോൾഡ് ഫെർമി ലെവൽ. അത് ഫസ്റ്റ് പോയിന്റ് ആയിട്ട് പറയുകയാണെങ്കിൽ നമുക്ക് ഇതാണ് ഒരു വാലൻസ് ബാൻഡ് എന്ന് വിചാരിക്കാം. ഇതാണ് വാലൻസ് ബാൻഡ് എന്ന് പറയുകയാണെങ്കിൽ ആ വാലൻസ് ബാൻഡില് ഇലക്ട്രോണിന് കിട്ടാൻ പറ്റുന്ന ഏറ്റവും വലിയ വില ഇതല്ലേ, വാലൻസ് ബാൻഡിന്റെ ഏറ്റവും മേലുള്ള ഭാഗം ഇതല്ലേ, ഈ ഭാഗത്തിനെയാണ് നമ്മൾ എന്ത് വിളിക്കാം, ഫെർമി ലെവൽ. ഫെർമി ലെവൽ വാലൻസ് ബാൻഡിലെ ഇലക്ട്രോൺസിന് ഏറ്റവും ഹയസ്റ്റ് ആയിട്ട് കിട്ടാൻ പറ്റുന്ന എനർജീനെ ഫെർമി ലെവൽ എന്ന് വിളിക്കും. വെറുതെ ഒരു പോയിന്റ് ആയിട്ട്. ഓക്കെ, അടുത്തതായിട്ട് ഇലക്ട്രോൺ ഇൻ ദ ഔട്ടർ മോസ്റ്റ് ഷെൽ ഓക്യുപൈ ഇൻ എ ബാൻഡ് അല്ലെ, ഇൻ ദിസ് ബാൻഡ്. ഔട്ടർ മോസ്റ്റ് ഷെല്ലിലുള്ള ഇലക്ട്രോൺസ് അല്ലേ വാലൻസ് ബാൻഡിൽ ഉണ്ടാവുക, ഇലക്ട്രോൺസിന്റെ ഔട്ടർ മോസ്റ്റ് ഷെല്ലാണ് വാലൻസ് ബാൻഡിൽ ഉണ്ടാവുക. വാലൻസ് ബാൻഡ് എപ്പോഴും ഫിൽഡ് ആണോ ഫിൽഡ് അല്ലേ വെച്ചിട്ടുണ്ടെങ്കിൽ വാലൻസ് ബാൻഡിൽ ഇലക്ട്രോൺ ഉണ്ടാവും. ഇനി ഇൻസുലേറ്റർ ആയിക്കോട്ടെ, സെമി കണ്ടക്ടർ ആയിക്കോട്ടെ, കണ്ടക്ടർ ആയിക്കോട്ടെ, വാലൻസ് ഔട്ടർ മോസ്റ്റ് ഷെല്ലിൽ എന്തായാലും ഇലക്ട്രോൺ ഉണ്ടാവില്ലേ. അപ്പൊ വാലൻസ് ബാൻഡ് എപ്പോഴും ഫിൽഡ് ആയിരിക്കും അല്ലേ, വാലൻസ് ബാൻഡ് ഓൾവേസ് ഫിൽഡ് വിത്ത് ഇലക്ട്രോൺ, അതാണ് ഉദ്ദേശിച്ചത്, ഓൾവേസ് ഫിൽഡ് വിത്ത് ഇലക്ട്രോൺ അല്ലേ. പിന്നെ വാലൻസ് ബാൻഡിലെ ഇലക്ട്രോണ് ഇലക്ട്രിക്കൽ കണ്ടക്ടിവിറ്റി പങ്കെടുക്കുന്നതാണോ പങ്കെടുക്കില്ല എന്നാണ് ഞാൻ പറഞ്ഞത്, പങ്കെടുക്കില്ല. അപ്പം നോ ഫ്ലോ ഓഫ് കറന്റ് ഡ്യൂ ടു ദ ഇലക്ട്രോൺ പ്രസന്റ് ഇൻ ദിസ് ബാൻഡ്. ഈ ബാൻഡിലുള്ള ഇലക്ട്രോൺ കാരണം ഇലക്ട്രിക്കൽ കണ്ടക്ടിവിറ്റി ഉണ്ടാവില്ല ഇല്ലല്ലോ. പിന്നെ ഇലക്ട്രോൺ ഇൻ ദ വാലൻസ് ബാൻഡ് ഇസ് കോൾഡ് വാലൻസ് ഷെൽ ഇലക്ട്രോൺ. ഞാൻ പറഞ്ഞില്ല ഔട്ടർ മോസ്റ്റ് ഷെല്ലിലെ ഇലക്ട്രോൺസിന് വാലൻസ് ഷെൽ ഇലക്ട്രോൺ. അപ്പൊ ഈ പോയിന്റ് ഒക്കെ മനസ്സിലായി. ഇനി അടുത്തതാരാ, സി ബി ആരാ, ചിക്കൻ ബിരിയാണി ആരാ, കണ്ടക്ഷൻ ബാൻഡ്. കണ്ടക്ഷൻ ബാൻഡ് ആണെങ്കിൽ ആ കണ്ടക്ഷൻ ബാൻഡിനെ നമുക്ക് എന്ത് ചെയ്യാന്നാല് എനർജി ബാൻഡ് വിച്ച് ഹാസ് കണ്ടക്ഷൻ ഓർ ഫ്രീ ഇലക്ട്രോൺ. അതായത് നമ്മൾ കുറച്ച് മുന്നേ പറഞ്ഞതായിട്ട് ഓർക്കുന്നുണ്ടോ, കണ്ടക്ടിവിറ്റിയിൽ പങ്കെടുക്കണേ ഫ്രീ ഇലക്ട്രോൺ വേണം, ഫ്രീ ഇലക്ട്രോൺ ഉണ്ടെങ്കിൽ അല്ലേ. അപ്പൊ കണ്ടക്ഷൻ ബാൻഡിലാണ് ആരുണ്ടാവുക, ഫ്രീ ഇലക്ട്രോൺ ഉണ്ടാവുക. അപ്പൊ ഫ്രീ ഇലക്ട്രോൺ ഉള്ള ബാൻഡാണ് കണ്ടക്ഷൻ ബാൻഡ് എന്നാണ് പറയുന്നത്. അത് കംപ്ലീറ്റ്ലി ഫിൽഡ് ആയിരിക്കോ പാർഷ്യലി ഫിൽഡ് ആയിരിക്കോ, പാർഷ്യലി ഫിൽഡ് ആയിരിക്കും. അതായത് സെമി കണ്ടക്ടർ കേസ് ഒക്കെ നോക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞില്ല കുറച്ച് ആൾക്കാർക്കല്ലേ ചാടി അവിടെ എത്താൻ പറ്റുള്ളൂ, കുറച്ച് ആൾക്കാർക്ക് അവിടെ ചാടി എത്താൻ പറ്റുള്ളൂ എങ്കിൽ അത് പാർഷ്യലി ഫിൽഡ് വിത്ത് ഇലക്ട്രോൺ ആയിരിക്കും. കുറച്ച് ഇലക്ട്രോൺ ഇൻ ദിസ് ബാൻഡ് ടേക്ക് പാർട്ട് ഇൻ ഇലക്ട്രിക്കൽ കണ്ടക്ടിവിറ്റി. നമുക്കറിയാം
ഈ ഒരു ബാൻഡിലുള്ള ഇലക്ട്രോൺ എന്ത് ചെയ്യും? ഇലക്ട്രിക്കൽ കണ്ടക്ടിവിറ്റി പങ്കെടുക്കും അല്ലെ. ദ ബാൻഡ് ഇസ് എംപ്റ്റി, അതായത് കണ്ടക്ഷൻ ബാൻഡ് എംപ്റ്റി ആയിരിക്കും ഇഫ് നോ എനർജി ഇസ് ഗിവൺ. നിങ്ങൾക്കൊരു എനർജി ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ചാടി മേലെത്താനൊന്നും പറ്റില്ലല്ലോ. അതേമാതിരി തന്നെ ഇലക്ട്രോണിന് ഒരു എനർജിയും കൊടുത്തിട്ടില്ലെങ്കിൽ കണ്ടക്ഷൻ ബാൻഡിലേക്ക് ഇലക്ട്രോൺ എത്താൻ പറ്റില്ല, കാരണം ചാടിത്തണ്ടേ. അപ്പൊ ഒരു എനർജിയും കൊടുത്തിട്ടില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യും? കണ്ടക്ഷൻ ബാൻഡ് ഫുൾ ആയിരിക്കും, എംപ്റ്റി ആയിരിക്കും, എംപ്റ്റി ആയിരിക്കും, കണ്ടക്ഷൻ ബാൻഡ് എംപ്റ്റി ആയിരിക്കും അല്ലെ. ഇനി അടുത്തതായിട്ട് ഇവിടെ ഒരു ഫോർബിഡ് ബാൻഡ് ഗ്യാപ്പ് ഓർ ഫോർബിഡൻ എനർജി ഗ്യാപ്പ് നേരിടുന്ന കാണില്ലേ, ഞാൻ പറഞ്ഞില്ലേ വാലൻസ് ബാൻഡും കണ്ടക്ഷൻ ബാൻഡും. ഇതാണ് വാലൻസ് ബാൻഡ് എങ്കിൽ ഇതാണ് കണ്ടക്ഷൻ ബാൻഡ് എങ്കിൽ ഈ വാലൻസ് ബാൻഡും കണ്ടക്ഷൻ ബാൻഡും തമ്മിലുള്ള എനർജി ഗ്യാപ്പിനാണ് തുടിക്കുക, ഫോർബിഡൻ എനർജി ഗ്യാപ്പ്, അതിനെ ഡെൽറ്റ ഇ ജി എന്നൊക്കെ വിളിക്കാറുണ്ട്. ദ എനർജി ഗ്യാപ്പ് ബിറ്റ്വീൻ വാലൻസ് ബാൻഡ് ആൻഡ് കണ്ടക്ഷൻ ബാൻഡ് അല്ലെ. അത് എന്തിനൊക്കെ ഡിപ്പെൻഡ് ചെയ്യുന്നതാണ് ഞാൻ ഇവിടെ ഈ പോയിന്റിൽ പറയുന്നത്? സബ്സ്റ്റൻസിനെ നേച്ചറിനെ ഡിപ്പെൻഡ് ചെയ്യും. കുറച്ചു മുന്നേ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ ജർമേനിയത്തിനും സിലിക്കണും ഗാലിയം ആർസെനൈഡിനും ഒക്കെ സെയിം എനർജി ഗ്യാപ്പ് ആയിരുന്നു അല്ല? ജർമേനിയത്തിന്റെ എനർജി ഗ്യാപ്പ് അല്ല സിലിക്കണിന്. അപ്പൊ മെറ്റീരിയൽ മാറുന്നതനുസരിച്ച് എനർജി ഗ്യാപ്പ് മാറും. അപ്പം നേച്ചർ ഓഫ് സബ്സ്റ്റൻസിനെ ഡിപ്പെൻഡ് ചെയ്യും അല്ലേ. പിന്നെ ടെമ്പറേച്ചറിനെ ഡിപ്പെൻഡ് ചെയ്യും. ചൂട് കൂടുന്നതനുസരിച്ച് എനർജി ഗ്യാപ്പ് കുറയും. നമ്മള് ഹീറ്റ് കൂടുക കൊടുക്കുകയാണെങ്കിൽ ആ എനർജി ഗ്യാപ്പ് കൂടുകയാണോ കുറയാണോ? കുറയും. അതാണ് ഇവിടെ ടെമ്പറേച്ചർ ഇൻക്രീസസ് മീൻസ് എനർജി ഗ്യാപ്പ് ഡിക്രീസസ് എന്ന് വെച്ചത് അല്ലേ. അങ്ങനെയാണ്. അപ്പം ഈ ഒരു എനർജി ബാൻഡ് ഏത് സിറ്റുവേഷനിലാണ്? കണ്ടക്ടറിന്റെ സിറ്റുവേഷനിലാണോ സെമി കണ്ടക്ടറിന്റെ സിറ്റുവേഷനിലാണോ? സെമി കണ്ടക്ടറിലാണ് നമ്മൾ ഈ എനർജി ബാൻഡ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത് കേട്ടോ. സെമി കണ്ടക്ടറിന്റെ കേസിൽ വാലൻസ് ബാൻഡ് കണ്ടക്ഷൻ ബാൻഡ് ഇങ്ങനെ കഴിക്കും. അപ്പം വാലൻസ് ബാൻഡ് എന്താണ്, കണ്ടക്ഷൻ ബാൻഡ് എന്താണ്, ഫോർബിഡൻ എനർജി ഗ്യാപ്പ് എന്താ, ആ കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലായില്ലേ. മനസ്സിലായില്ലേ. ഇനി അടുത്തതായിട്ട് നമുക്ക് ടെമ്പറേച്ചർ കൂടുമ്പോൾ കണ്ടക്ടിവിറ്റിക്ക് എന്ത് സംഭവിക്കുന്നു? ഇത് നമ്മള് നമ്മളുടെ എന്താണ് കറണ്ട് ഡെൻസിറ്റി എന്ന് പറയുന്ന ചാപ്റ്ററിൽ പഠിച്ചാണ് കേട്ടോ. കറണ്ട് ഡെൻസിറ്റി എന്ന് പറയുന്ന ചാപ്റ്ററിൽ പഠിച്ച സാധനത്തിന് വെറുതെ ഞാൻ ഒന്നുകൂടി ഇവിടെ ഓർമ്മിപ്പിക്കുകയാണുള്ളൂ. ഈ ചാപ്റ്ററിലും നമുക്ക് അതിന്റെ ആ കാര്യങ്ങൾ ആവശ്യമുണ്ട്, അത്രേ ഉള്ളൂ. അപ്പം ടെമ്പറേച്ചർ കൂടുകയാണെങ്കിൽ കണ്ടക്ടിവിറ്റിക്ക് എന്ത് സംഭവിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് പറയേണ്ടത്. സെമി കണ്ടക്ടറിൽ ടെമ്പറേച്ചർ കൂടുമ്പോൾ കണ്ടക്ടിവിറ്റി കൂടും, കണ്ടക്ട് ചെയ്യുന്ന കൂടും. പക്ഷെ മെറ്റൽസിന്റെ കേസിൽ എന്ത് ചെയ്യുന്നാൽ ടെമ്പറേച്ചർ കൂടിയാൽ കണ്ടക്ടിവിറ്റി കൂടുകയാണോ കുറയാണോ ചെയ്യാം? കുറയും കേട്ടോ. അപ്പൊ മെറ്റൽസിന്റെ കേസിൽ ടെമ്പറേച്ചർ കൂടിയാൽ കണ്ടക്ടിവിറ്റി കുറയും, പക്ഷേ സെമി കണ്ടക്ടറിൽ ടെമ്പറേച്ചർ കൂടുകയാണെ കണ്ടക്ടിവിറ്റി എന്ത് ചെയ്യും, കൂടും. വെറുതെ അങ്ങോട്ട് പറഞ്ഞു വെച്ചു. ഇനി അടുത്തതായിട്ട് നമുക്ക് എന്ത് ചെയ്യണം എന്നാല് ക്രിസ്റ്റലൈൻ സ്ട്രക്ചർ ഓഫ് സിലിക്കൺ അറിയണം. ക്രിസ്റ്റലൈൻ സ്ട്രക്ചർ ഓഫ് സിലിക്കൺ അതിനെ അറിയാൻ വേണ്ടിയിട്ട് ക്രിസ്റ്റലൈൻ സ്ട്രക്ചർ ഓഫ് സിലിക്കൺ അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് ഇവിടെ വൈറ്റ് ബോർഡ് വെച്ചിട്ടുള്ള കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ഞാനിപ്പോ പറയട്ടെ. നമുക്ക് ഒരു സിലിക്കൺ ആറ്റം ഇവിടെ ഉണ്ട് വിചാരിച്ചു, ഒരു സിലിക്കൺ ആറ്റം. ആ സിലിക്കൺ ആറ്റത്തിന് എന്ത് ചെയ്യുന്നെന്നാല് ഔട്ടർ മോസ്റ്റ് ഷെല്ലിൽ എത്ര ഇലക്ട്രോൺ ഉണ്ടാവും എന്നറിയോ? സിലിക്കൺ ആറ്റത്തിന്റെ വാലൻസി 4 ആണ്. സിലിക്കൺ ആറ്റത്തിന്റെ ഔട്ടർ മോസ്റ്റ് ഷെല്ലില് 4 ഇലക്ട്രോൺസ് ഉണ്ടാവും. അപ്പം ആ സിലിക്കൺ ആറ്റത്തിന്റെ ഔട്ടർ മോസ്റ്റ് ഷെല്ലിലുള്ള 4 ഇലക്ട്രോൺസ് ആണ് ഞാൻ ഇവിടെ മാർക്ക് ചെയ്ത് വിചാരിച്ചു. 4 ഇലക്ട്രോൺസിനെ കാണില്ലേ. ഒരു ആറ്റത്തിന് സ്റ്റേബിൾ ആവണമെങ്കിൽ ഔട്ടർ മോസ്റ്റ് ഷെല്ലില് 8 ഇലക്ട്രോൺ വേണം. നമ്മൾ കെമിസ്ട്രി പഠിച്ചിട്ടുണ്ടല്ലേ ഒറ്റ റൂള്. അപ്പൊ ഈ സിലിക്കൺ ആറ്റത്തിനും സ്റ്റേബിൾ ആവണമെങ്കിൽ 4 ഇലക്ട്രോൺ വെച്ചിട്ട് അതിന് സ്റ്റേബിൾ ആവാൻ പറ്റില്ലല്ലോ. അതൊരു 4 ഇലക്ട്രോണും കൂടി സംഘടിപ്പിക്കാം. ഈ 4 ഇലക്ട്രോണും കൂടി സംഘടിപ്പിക്കാൻ വേണ്ടിയിട്ട് സിലിക്കൺ ആറ്റം എന്ത് ചെയ്യുന്നാൽ ബാക്കിയുള്ള ആറ്റം ചെയ്യുന്നതിൽ നിന്നിട്ട് ഒരു ബുദ്ധിപരമായിട്ടുള്ള ഒരു പരിപാടി ചെയ്യും. ബാക്കിയുള്ള ആറ്റങ്ങൾ എന്ത് ചെയ്യുന്നതെന്നാൽ കുറച്ച് ഇലക്ട്രോണ് ചിലപ്പോൾ റിസീവ് ചെയ്യും, അല്ലെങ്കിൽ ചില കുറച്ച് ഇലക്ട്രോണ് ഡൊണേറ്റ് ചെയ്തിട്ടൊക്കെ സ്റ്റേബിൾ ആവും. സിലിക്കൺ ആറ്റം എന്ത് ചെയ്യുന്നതെന്നാൽ ഡൊണേറ്റും റിസീവും ചെയ്യാണ്ട് ഷെയർ ചെയ്യും. അപ്പം ഈ സിലിക്കൺ ആറ്റം എന്ന് പറയുന്നത് ഒരു സ്കൂളാണ് വെച്ചോ. ആ സ്കൂളിൽ 4 ടീച്ചർമാരുണ്ട്. പക്ഷെ സ്കൂളിന് അംഗീകാരം കിട്ടണമെങ്കിൽ 8 ടീച്ചർമാർ വേണം. 8 ടീച്ചർമാരെ കിട്ടിയിട്ടുണ്ടായാലും സ്കൂളിന് അംഗീകാരം കിട്ടുള്ളൂ. അപ്പൊ ഈ സ്കൂളിന് അങ്ങനെ 8 ടീച്ചർമാരെ ഹയർ ചെയ്യാനുള്ള പൈസ ഇല്ല. അപ്പൊ അവരെന്ത് ചെയ്യുന്ന ബുദ്ധിപരമായിട്ട് കാര്യങ്ങൾ നീക്കാണ്. അപ്പൊ അവരെന്ത് ചെയ്യുന്നാല് തൊട്ടടുത്തുള്ള വേറൊരു സ്കൂളിനെ അപ്രോച്ച് ചെയ്യും, അതായത് വേറൊരു സിലിക്കൺ ആറ്റത്തിനെ അപ്രോച്ച് ചെയ്യും. ആ സ്കൂളിന്റെ അടുത്തും ഔട്ടർ മോഷനിൽ എത്ര ഇലക്ട്രോൺ ഉണ്ട്? 4, അതായത് 4 ടീച്ചർമാരുണ്ട്. അപ്പൊ ഇവർക്കും സ്റ്റേബിൾ ആവണം. അപ്പൊ ഇവരോട് പറയും, നിങ്ങൾക്കും രണ്ടാൾക്കും ഗുണമുള്ള ഒരു കാര്യം ഞാൻ പറയട്ടെ ആണ് ഈ സിലിക്കൺ ആറ്റം. എന്നിട്ട് പറഞ്ഞു, നിന്റെ ഒരു ടീച്ചറെ ഞാൻ നിങ്ങളെ സ്കൂളിലേക്കും കൂടി പണിയെടുപ്പിക്കാം. എന്റെ സ്കൂളിൽ വർക്ക് ചെയ്യുന്ന ഒരു ടീച്ചറെ ഞാൻ നിങ്ങളെ സ്കൂളിലും കൂടി പണിയെടുപ്പിക്കാം. എന്റെ സ്കൂളും പണിയെടുക്കും, നിങ്ങളെ സ്കൂളും പണിയെടുക്കും. പകരം നിങ്ങളുടെ ഒരു ടീച്ചറെ എന്റെ സ്കൂളിലേക്കും കൂടി പണിയെടുപ്പിക്കണം.
എന്ന് പറഞ്ഞു. അതായത് ഇവിടെ എന്ത് ചെയ്യുന്നുണ്ടായി, ഇവർ രണ്ട് ഇലക്ട്രോൺസിന് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തു. ഷെയർ ചെയ്തു എന്ന് പറഞ്ഞാൽ ആക്ച്വൽ ആയിട്ട് എന്താ സംഭവിക്കുക എന്നാല്, ആക്ച്വൽ ആയിട്ട് സംഭവിക്കുന്നത് ഈ ഒരു ഇലക്ട്രോൺ അല്ലേ, അതായത് ഈ ഒരു ഇലക്ട്രോൺ, ആ ഇലക്ട്രോണിന് എന്ത് ചെയ്യുന്നുണ്ടാല് അപ്പൊ ഡ്യൂട്ടി കൂടും. ആ ഇലക്ട്രോണ് ഇങ്ങനെ കറങ്ങിയാൽ മാത്രം പോരാ, ആ ഇലക്ട്രോൺ പിന്നെ എന്ത് ചെയ്യുന്നുണ്ടാല് ഇയാൾക്ക് ചുറ്റും കൂടി ഒരു കറക്കം കറങ്ങും അല്ലെ. ആ ടീച്ചർക്ക് എന്ത് ചെയ്യണം, രണ്ട് സ്കൂളും പണിയെടുക്കണ്ടേ. അപ്പൊ എന്ത് ചെയ്യുന്ന, ഇവിടെ ഉള്ള ഈ സിലിക്കൺ ആറ്റത്തിന്റെ ഒരു ഇലക്ട്രോൺ എന്ത് ചെയ്യും, രണ്ടാൾക്ക് ചുറ്റും കറങ്ങാൻ തോന്നും. അതേമാതിരി തന്നെ നമ്മളുടെ ഈ രണ്ടാമത്തെ സ്കൂളിലുള്ള ഒരു ടീച്ചറില്ലേ, ആ ടീച്ചർ എന്ത് ചെയ്യുന്നാല് ആ ടീച്ചർക്കും എന്ത് ചെയ്യേണ്ടി വരും, ഈ സ്കൂളിലുള്ള പണിയെടുത്താൽ മാത്രം പോരാ, എന്ത് ചെയ്യേണ്ടി വരും, മറ്റേ സ്കൂളിലും കൂടി പണിയെടുക്കേണ്ടി വരും. അതായത് അതെന്ത് ചെയ്യും, രണ്ട് ആറ്റത്തിന് ഏറ്റവും ഇങ്ങനെ കറങ്ങും. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇവിടെ എന്താ സംഭവിക്കുന്നാല്, ഇവിടെ ഈ രണ്ട് ആറ്റംസ് തമ്മില് ഒരു കോവാലന്റ് ബോണ്ട് ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. ഈ സിലിക്കൺ സിലിക്കൺ ആറ്റം തമ്മില് ഇങ്ങനെ ഒരു കോവാലന്റ് ബോണ്ട് ഉണ്ടാകും, ഒരു ട്രീറ്റി ഉണ്ട് അല്ലെ. ഇവിടെ ഇലക്ട്രോൺ അവരങ്ങോട്ടും ഇങ്ങോട്ട് ഷെയർ ചെയ്യില്ലേ, ആ കോവാലന്റ് ബോണ്ടിനെ അങ്ങനെ അങ്ങനെ വരച്ചു. ഇപ്പൊ ഇയാൾ സ്റ്റേബിൾ ആയോ ഇല്ല, ഈ സ്കൂളിലെ അപ്പൊ മാനേജ്മെന്റ് എന്ത് ചെയ്യും, ഇനി അടുത്ത തൊട്ടടുത്തുള്ള ഇവിടെ ഒരു സിലിക്കൺ ആറ്റം ഉണ്ട്, വേറൊരു സ്കൂളുണ്ട്, ആ സ്കൂളിന്റെ അടുത്തും ഇതേ സ്ട്രാറ്റജി അവർ അഡോപ്റ്റ് ചെയ്യും. അവര് പറയും നിങ്ങൾക്ക് നാല് ടീച്ചർമാരല്ല ഉള്ളത്, ആണ് നിങ്ങൾക്ക് സ്റ്റേബിൾ ആവേണ്ട ആവണം. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ഒരു ടീച്ചറെ എന്റെ സ്കൂൾ പണിയെടുപ്പിക്കും, ഞാൻ എൻ്റെ ഒരു ടീച്ചറെ നിങ്ങളുടെ സ്കൂൾ പണിയെടുപ്പിക്കണം. അപ്പൊ എന്ത് ചെയ്യുന്നാല് ഓൾറെഡി ഇപ്പൊ രണ്ട് സ്കൂളിൽ വർക്ക് ചെയ്യുന്ന ടീച്ചർ എന്തായാലും പണിയെടുക്കാൻ നിൽക്കില്ലല്ലോ. പക്ഷെ ഒരു സ്കൂളിൽ മാത്രം വർക്ക് ചെയ്യുന്ന ഒരു ടീച്ചറല്ലേ, അയാളോട് പറഞ്ഞ് സമീപിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടാല് ഇവിടെയും കൂടി പണിയെടുപ്പിക്കും. അപ്പം ഇവിടെ ഇവര് തമ്മിലും എന്ത് ചെയ്യും, ഒരു കോവാലന്റ് ബോണ്ട് ഉണ്ടാവും അല്ലെ, മനസ്സിലായോ. അപ്പൊ ഇയാളുടെ കേസിൽ ഇപ്പൊ എത്രയായി, നാല് കൂടാതെ രണ്ടെണ്ണം കൂടി എക്സ്ട്ര ആയി, അപ്പം അഞ്ച് ആറായി അല്ലെ, ഇനി രണ്ടെണ്ണം കൂടി വേണ്ടേ. അപ്പൊ ഇയാൾ എന്ത് ചെയ്യും, തൊട്ടടുത്ത് ഇവിടെ ഒരു സിലിക്കൺ ആറ്റം ഉണ്ടെങ്കിൽ ആ സിലിക്കൺ ആറ്റവുമായിട്ടും എന്ത് ചെയ്യും, ഇതേപോലെ തന്നെ പറഞ്ഞ് സംസാരിച്ചിട്ട് ഒരു ഇലക്ട്രോണ് ഷെയർ ചെയ്യും അല്ലെ. പിന്നെ ഇവിടെ ഉള്ള ഒരു സിലിക്കൺ ആറ്റവുമായിട്ട് ഇതേപോലെ തന്നെ സംസാരിച്ചിട്ട് എന്ത് ചെയ്യും, ഒരു ഇലക്ട്രോണ് ഷെയർ ചെയ്യും. ഞാൻ പറഞ്ഞല്ലേ ഓർബിറ്റ് ചെയ്യുന്നൊക്കെ ഉള്ള നിങ്ങൾക്ക് പിന്നെ ചിന്തിച്ചൂടെ. അപ്പൊ ഈ സെൻട്രലിലുള്ള സിലിക്കൺ ആറ്റം എന്ത് ചെയ്തത്, അയാൾ കാര്യം സെക്യൂർ ആയി. അയാൾ പറഞ്ഞു ഇനി അയാൾക്ക് പ്രശ്നമൊന്നുമില്ല, ഇനി ബാക്കിയുള്ളവർ നോക്കിയാ പോരെ. അപ്പൊ ബാക്കിയുള്ളവരും ചെയ്യും ഇതേ ബുദ്ധി ഉപയോഗിക്കും, ഓ എന്നാ പിന്നെ ഞാൻ എന്തായാലും ഒരാളെടുത്ത് പറഞ്ഞല്ലോ. അപ്പൊ അടുത്ത ഇവിടെ ഒരു സിലിക്കൺ ആറ്റം ഉണ്ടെങ്കിൽ ആ സിലിക്കൺ ആറ്റുമായിട്ട് എന്ത് ചെയ്യും, ഇവർ ബോണ്ട് ചെയ്യും. അതേമാതിരി ഇയാൾ ഇപ്പൊ എന്ത് ചെയ്യുന്ന ഇവിടെ ഇങ്ങനെ ബോണ്ട് ചെയ്യും, ഇവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങോട്ട് ടു ബി കണ്ടിന്യൂഡ് എന്നുണ്ട്. അതായത് ഞാനിപ്പോ അതിങ്ങനെ വരച്ച് വരച്ച് പോവാണെങ്കിൽ കുറേ നിർത്താൻ പറ്റില്ല നമുക്ക്. അപ്പൊ ഇവിടെ നമുക്ക് എന്ത് ചെയ്യുന്നാല് എളുപ്പപ്പണിയിൽ ഇങ്ങനെ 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 ഓരോ സിലിക്കൺ ആറ്റവും ഇതേപോലെ ബോണ്ട് ചെയ്ത് പോകുന്ന പറഞ്ഞല്ലേ, മനസ്സിലാവും. ആ പരിപാടിയാണ് ഞാനിതാ ഇവിടെ നമ്മളുടെ മറ്റേ ഡയഗ്രത്തിലേക്ക്, ഇനി നമ്മളെ പഴയ ഡയഗ്രത്തിലേക്ക് തന്നെ തിരിച്ചു പോകുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യുന്നാല് അതാണ് ഞാനിതാ ഇവിടെ കാണിച്ചിരിക്കുന്നത്. കണ്ടോ ഈ സാധനം. അപ്പം നിങ്ങൾ നോക്കുമ്പം നമുക്ക് ഈ പഴയ ഡയഗ്രത്തിലേക്ക് തന്നെ തിരിച്ചു പോകാം, അതായത് നമ്മളിപ്പോ വരച്ച ഡയഗ്രത്തിലേക്ക് തിരിച്ചു പോകാം. ഇവിടെ നോക്കുമ്പം ഈ ഒരു ഇലക്ട്രോൺ കണ്ടോ, ഇവിടെ ഒരു ഇലക്ട്രോൺ ഇല്ലേ, ഇവിടെ ഒരു ഇലക്ട്രോൺ ഇല്ലേ, ഇവരൊക്കെ ബോണ്ടിങ്ങിൽ പങ്കെടുക്കുന്ന ഇലക്ട്രോൺ ആണോ പങ്കെടുക്കാത്ത ഇലക്ട്രോൺ ആണോ? ബോണ്ടിങ്ങിൽ ഉണ്ട്, ഇവിടെ ആറ്റത്തിന് ഇൻഫ്ലുവൻസിൽ അല്ലേ. ഇവർക്കൊക്കെ പണി കൂടുതലാണോ കുറവാണോ? ഇവരൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു സ്കൂളിൽ പണിയെടുക്കുന്ന, ഇവർ രണ്ട് സ്കൂളിൽ പണിയെടുക്കല്ലേ. അപ്പൊ ഇവർക്കൊക്കെ ഇവിടെ നിൽക്കാൻ താല്പര്യം ഉണ്ടാവില്ലല്ലോ. ഇവർ മടുത്തിട്ടുണ്ടാവും പണിയെടുത്ത് മടുത്തിട്ടുണ്ടാവും. രണ്ട് സ്കൂളിൽ പണിയെടുക്കണ്ടേ, പണിയെടുത്ത് മടുക്കണ്ടേ. ഇവർക്ക് എന്തെങ്കിലും ഒരു ചാൻസ് ഉണ്ടേ, ഇവരെന്ത് ചെയ്യും, ഇവർക്ക് പൈസ ആവശ്യമുള്ളതിനോണ്ടാണ് ഇവർ പണിയെടുക്കുന്നത്. എന്താ ഒരു ചാൻസ് ഉണ്ട്, അവർ പുറത്തിറങ്ങൂലേ. അപ്പം ഇവിടുന്ന് ഇവരൊക്കെ ലോട്ടറി എടുക്കണ്ടേ, വർഷം ലോട്ടറി എടുക്കണ്ടേ. അങ്ങനെയാണ് ആർക്കെങ്കിലും ഒരാൾക്ക് ലോട്ടറി അടിച്ചു. വെറുതെ എക്സാമ്പിൾ ആയിട്ട് നമ്മൾ പറയാം, ഇവിടെ ഇങ്ങനെ കഷ്ടപ്പെട്ട് പണിയെടുക്കുന്ന ഒരു ടീച്ചർ ഉണ്ട് വെച്ചോ, ആ ടീച്ചർക്ക് ഇവിടുന്ന് ഇയാൾക്ക് ഒരു എനർജി കിട്ടി. ലോട്ടറി അടിക്കാന്ന പൈസ കിട്ടിയെന്നാ, പൈസ കിട്ടുന്ന എനർജി കിട്ടി വെച്ചോ. അതായത് നമ്മൾ ചൂടാക്കുക വെച്ചോ, മെറ്റീരിയലിനൊക്കെ ചൂടാക്കുമ്പോൾ എന്ത് ചെയ്യും, ഹീറ്റിന്റെ ഫ്ലോ എനർജി അല്ലേ, ആ എനർജി ഏതെങ്കിലും ഒരു ഇലക്ട്രോണാണ് കിട്ടുക, അല്ലാണ്ട് എല്ലാവർക്കും കൂടി കിട്ടുന്നില്ല. അപ്പൊ ഈ ഇലക്ട്രോൺ ആണ് കിട്ടിയ വെച്ചോ, ഈ ഇലക്ട്രോൺ എന്ത് ചെയ്യും, ഈ ഇലക്ട്രോണിന് കുറച്ച് പൈസ കിട്ടിയപ്പോ ഈ ഇലക്ട്രോൺ പറയാന്ന, പിന്നെ ഞാൻ എന്തിനപ്പോ അത്ര കഷ്ടപ്പെട്ട് പണിയെടുക്കുന്നു. ഈ ഇലക്ട്രോൺ ഈ പൈസയും മേടിച്ച് പുറത്തിറങ്ങും. ഈ ഇലക്ട്രോൺ ഇവിടുത്തെ പൈസയും മേടിച്ച് പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ ഈ പുറത്തിറങ്ങിയ ഇലക്ട്രോണെ നമ്മൾ ബൗണ്ടഡ് ഇലക്ട്രോൺ എന്ന് വിളിക്കണം, ഫ്രീ ഇലക്ട്രോൺ എന്ന് വിളിക്കണം. ഫ്രീ ഇലക്ട്രോൺ, ഇയാൾക്കിപ്പോ പണിയൊന്നുമില്ല, ഇയാൾക്കിപ്പോ ഫ്രീ ആയിട്ട് എന്ത് വേണമെങ്കിൽ ചെയ്യാം അല്ലെ, പുതിയ ബിസിനസ് ഒക്കെ വേണേൽ സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ ഇയാള് ഫ്രീ ഇലക്ട്രോൺ ആയി. അങ്ങനെയാണെങ്കിൽ ഇവിടെ ഒരു ഇലക്ട്രോൺ പുറത്തിറങ്ങി പോയിട്ടുണ്ടെങ്കിൽ ഇവിടെ ഈ സ്കൂളിന്റെ പരിപാടി ഒരു താറുമാറാവില്ലേ. അപ്പൊ ഇവിടെ എന്ത് ചെയ്യുന്നാല് ഒരു വാക്കൻസി വരും, ഒരു ജോബ് വാക്കൻസി വരും.
അല്ലെ, ഇവിടെ ഒരു വാക്കൻസി ഓഫ് ഇലക്ട്രോൺ ഉണ്ട്. ഈ വാക്കൻസി ഓഫ് ഇലക്ട്രോണിനെ നമ്മൾ എന്ത് വിളിക്കുന്നാല്, ഈ വാക്കൻസി ഓഫ് ഇലക്ട്രോണിനെ നമ്മൾ ഹോൾ എന്ന് വിളിക്കും. ഈ പുറത്തിറങ്ങിയ ഈ ഇലക്ട്രോണിനെ നമ്മൾ ഫ്രീ ഇലക്ട്രോൺ എന്ന് വിളിക്കും. പുറത്തിറങ്ങിയ ഇലക്ട്രോൺ എന്ത് വിളിക്കും? ഫ്രീ ഇലക്ട്രോൺ എന്ന് വിളിക്കും. ഈ വാക്കൻസിനെ നമ്മൾ എന്ത് വിളിക്കും? ഹോൾ. ഇലക്ട്രോൺ വാക്കൻസിനെ ഹോൾ എന്നും പുറത്തിറങ്ങിയ ഇലക്ട്രോണെ ഫ്രീ ഇലക്ട്രോൺ എന്ന് വിളിക്കും. കുഴപ്പമില്ലല്ലോ. അപ്പം അങ്ങനെയാണെങ്കിൽ ഈ കാണിച്ചിരിക്കുന്നത് ആരാ? ബൗണ്ടഡ് ഇലക്ട്രോൺ ആണോ ഫ്രീ ഇലക്ട്രോൺ ആണോ? അതാ ഇവിടെ കാണിച്ചിരിക്കുന്നത് ബൗണ്ടഡ് ഇലക്ട്രോൺ. അത് ഫ്രീ ഒന്നുമല്ലല്ലോ, അവർ ആറ്റത്തിന് ഇൻഫ്ലുവൻസിലാണ്, അവർക്ക് എനർജി കുറവാണ്. ആ ഇലക്ട്രോൺ എവിടെയാണ് ഉണ്ടാവും വെച്ചിട്ടുണ്ടെങ്കിൽ വാലൻസ് ബാൻഡിലാണ് ഉണ്ടാവുക. എനർജി കുറവുള്ള ഇലക്ട്രോണൊക്കെ വാലൻസ് ബാൻഡിലല്ല ഉണ്ടാവുക. ഈ ഇലക്ട്രോണിന് എനർജി കൂടുതലാണോ കുറവാണോ? കൂടുതലാണ്. എനർജി കൂടുതൽ കിട്ടിയതുകൊണ്ടല്ലേ അവർ പുറത്തിറങ്ങി. ഈ എനർജി കൂടുതലുള്ള ഇലക്ട്രോണിനെ നമ്മൾ ഫ്രീ ഇലക്ട്രോൺ എന്ന് വിളിക്കാം. ഫ്രീ ഇലക്ട്രോൺ. ഫ്രീ ഇലക്ട്രോൺ എവിടെ ഉണ്ടാവുക വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ടക്ഷൻ ബാൻഡിലുണ്ടാവുക. എനർജി കൂടുതലുള്ള ഇലക്ട്രോൺ കണ്ടക്ഷൻ ബാൻഡിലുണ്ടാവുക. ഈ ഫ്രീ ഇലക്ട്രോൺ എന്ത് ചെയ്യാൻ പറ്റും? ഇലക്ട്രിക്കൽ കണ്ടക്ടിവിറ്റി പങ്കെടുക്കാൻ പറ്റും. ഇവിടെ ഒരു ഹോൾ ഇല്ലേ, ഇല്ലേ? ഇവിടെ ഒരു വാക്കൻസി ഉണ്ട്. ഈ വാക്കൻസി എന്ത് ചെയ്യുന്നുണ്ടാല്, ഈ ഒരു സ്കൂൾ, എല്ലാ സ്കൂളും ഒരേ ശമ്പളം കൊടുത്തോളം നിർബന്ധമൊന്നുമില്ലല്ലോ. എല്ലാ സ്കൂളിലും ഒരേ ശമ്പളം കൊടുക്കുക എന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പം ഇവിടെ എന്ത് ചെയ്യുന്നുണ്ടാല്, ഇവിടെ ഈ ഒരു സിലിക്കൺ ആറ്റത്തിന്റെ ഈ ഒരു ഇലക്ട്രോൺ ഇല്ലേ, ഇതൊരു ടീച്ചറാണ് ചോദിച്ചോ, ആ ടീച്ചർ ഈ ഒരു വാക്കൻസി അറിയാം. ഇവിടെ നിന്ന് ഒരാൾ രാജി വെച്ച് പോയിന്ന്, ഇയാൾക്ക് ശമ്പളം കുറഞ്ഞ ഒരു പണിയാണ് ഇവിടെ എടുക്കുന്നത് ചോദിച്ചോ. അപ്പൊ ഇയാൾ എന്ത് ചെയ്യും? ഇയാൾ ഇതാ ഈ വേക്കൻസിയിൽ ഇവിടേക്ക് കയറാൻ നോക്കൂലേ. അതായത് ഈ സ്കൂളിലുള്ള ഒരു ടീച്ചർ ഇതിനേക്കാൾ ശമ്പളം കൂടുതലുള്ള ഒരു പണി എടുക്കാൻ പറ്റുന്ന ഒരു സ്കൂളിൽ ഒരു വേക്കൻസി ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, എന്ത് ചെയ്യും? ഈ ഒരു ജോലി രാജിവെച്ച് ഇവിടെ കയറില്ലേ. അപ്പൊ ബൗണ്ടഡ് ഇലക്ട്രോണ് വേണേ എന്ത് ചെയ്യാം? ബൗണ്ടഡ് ഇലക്ട്രോണിന് വേണമെങ്കിൽ ഈ വേക്കൻസി ഫില്ല് ചെയ്യാൻ പറ്റും. ബൗണ്ടഡ് ഇലക്ട്രോൺ ഈ വേക്കൻസി ഫില്ല് ചെയ്യാം. അപ്പൊ ഇവിടെ ഉള്ള ഇലക്ട്രോൺ ഇവിടേക്ക് കയറിയിട്ട് വന്നിട്ടുണ്ട്, എന്ത് ചെയ്യും? ആ വേക്കൻസി ഇവിടുന്ന് അപ്രത്യക്ഷമാവും. വേക്കൻസി ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വേക്കൻസി ഇല്ലല്ലോ. അപ്പൊ ഇവിടെ വേക്കൻസി വരും, മനസ്സിലാവും? ഇവിടേക്ക് വേക്കൻസി ഇല്ലേ. അപ്പൊ ഹോളിനും എന്ത് ചെയ്യാ? ഇങ്ങനെ ബൗണ്ടഡ് ഇലക്ട്രോൺ മൂവ് ചെയ്യുന്നതനുസരിച്ച് മൂവ് ചെയ്യാം. അപ്പം ഫ്രീ ഇലക്ട്രോൺ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്, ആ ഹോൾ ഇവിടുന്ന് ഇവിടേക്ക് മാറിയില്ലേ. അല്ല, ഫ്രീ ഇലക്ട്രോൺ അല്ല, ബൗണ്ടഡ് ഇലക്ട്രോൺ ഇവിടുന്ന് കൂടി ചാടി കയറിയിട്ടുണ്ടെങ്കിൽ ഇവിടെയുള്ള വേക്കൻസി മാറി ഇവിടെ വേക്കൻസി അല്ലേ. അപ്പൊ എന്തായാലും ഹോളിനും ഫ്രീ ഇലക്ട്രോണും എന്ത് ചെയ്യാം? മൂവ് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് സെമി കണ്ടക്ടറിലെ ഇലക്ട്രോൺ അല്ല, നമ്മളെ കണ്ടക്ടിവിറ്റിയിൽ പങ്കെടുക്കുന്ന ആരൊക്കെയാ? സെമി കണ്ടക്ടറിൽ കണ്ടക്ടിവിറ്റി പങ്കെടുക്കുന്ന ഫ്രീ ഇലക്ട്രോണും ഹോളും ആണെന്ന് പറഞ്ഞില്ലേ. ഉണ്ടോ, ഫ്രീ ഇലക്ട്രോൺ ഹോളും എന്താ കണ്ടക്ടിവിറ്റി പങ്കെടുക്കുന്നുണ്ട്. അത് ഇതുകൊണ്ടാണ്, ഹോളിനും നീങ്ങാൻ പറ്റും, അതേമാതിരി ഫ്രീ ഇലക്ട്രോണും നീങ്ങാൻ പറ്റും. ഇനി നമുക്ക് ഇവരൊക്കെ ഒന്ന് വിശദമായി പരിചയപ്പെടാം. ഇവരെ വിശദമായി പരിചയപ്പെടുന്നെങ്കിൽ വി ആർ ഗോയിങ് ബാക്ക് ടു അവർ സ്ക്രീൻ. ആ നോക്ക. അപ്പം ദാ ഇവിടെ ഞാൻ ഈ കാണിച്ചിരിക്കുന്ന ഇലക്ട്രോൺ ഇല്ലേ, അതിനെ ബൗണ്ടഡ് ഇലക്ട്രോൺ എന്നാണോ ഫ്രീ ഇലക്ട്രോൺ എന്നാണോ ഞാൻ പറഞ്ഞ് കുറച്ച് മുന്നേ? ബൗണ്ടഡ് ഇലക്ട്രോൺ. ബൗണ്ടഡ് ഇലക്ട്രോണിനെ വാലൻസ് ഇലക്ട്രോൺ എന്ന് വിളിക്കും. വാലൻസ് ഇലക്ട്രോൺ എന്ന് വിളിക്കും. ഔട്ടർ മോസ്റ്റ് ഷെല്ലിൽ ഉണ്ടാവുക, വാലൻസ് ബാൻഡിൽ ഉണ്ടാവുക. നമ്മളല്ലേ ബൗണ്ടഡ് ഇലക്ട്രോൺ വാലൻസ് ബാൻഡിൽ ഉണ്ടാവുക അല്ലേ. അപ്പൊ അതിനെ വാലൻസ് ബാൻഡ് എന്ന് വിളിക്കും. ഈ ഒരു വട്ടത്തെ നമുക്ക് എന്ത് വിളിക്കാം? ഹോൾ അല്ലെ. ഈ ഒരു വട്ടം ഹോൾ അല്ലേ, അതായത് ഇലക്ട്രോൺ പുറത്തിറങ്ങിപ്പോയി, അതുകൊണ്ട് വേക്കൻസി അല്ലേ. അപ്പൊ ഇലക്ട്രോണിന്റെ വേക്കൻസിനാണ് നമ്മൾ ഹോൾ എന്ന് വിളിക്കുക. ഈ ഒരു കുത്ത് കാണില്ലേ, അതിനെന്താ നമ്മൾ വിളിച്ചത്? ഫ്രീ ഇലക്ട്രോൺ അല്ലേ. അപ്പൊ ഈ ഡയഗ്രാം നമുക്ക് മനസ്സിലായി. ഇനി വാലൻസ് ഇലക്ട്രോണിന്റെ പ്രത്യേകത എന്താണ്? വാലൻസ് ഇലക്ട്രോൺ എന്ന് പറഞ്ഞാൽ ബോണ്ടിങ് സ്റ്റേറ്റിലുള്ള ഇലക്ട്രോൺ, അത് ഇലക്ട്രോൺ ഇൻ ബോണ്ടിങ് സ്റ്റേറ്റ്, ഇനി ലൊക്കേറ്റഡ് ഇൻ വാലൻസ് ബാൻഡ്. ഞാൻ ഇവിടെ ഉദ്ദേശിച്ചത് ലൊക്കേറ്റഡ് ഇൻ വാലൻസ് ബാൻഡ് എന്നാണ് ഉദ്ദേശിച്ചത് കേട്ടോ. ലൊക്കേറ്റഡ് ഇൻ വാലൻസ് ബാൻഡ്, പിന്നെ ലോ എനർജിയാണ്. വാലൻസ് ഷെൽ ഇലക്ട്രോണിന് ഇറ്റ് ഇസ് ഇൻ ദ ബോണ്ടിങ് സ്റ്റേറ്റ് ആൻഡ് ഇറ്റ് ഇസ് ലൊക്കേറ്റഡ് ഇൻ വാലൻസ് ബാൻഡ്, അതിന് എനർജി കുറവാണ്. ഫ്രീ ഇലക്ട്രോണിന്റെ പ്രത്യേകത എന്താ? ഫ്രീ ഇലക്ട്രോൺ ബൗണ്ടഡ് ഇലക്ട്രോൺ ആണോ അൺബൗണ്ടഡ് ഇലക്ട്രോൺ ആണോ? ബോണ്ടിങ്ങിൽ പങ്കെടുക്കാണ്ട് പുറത്തിറങ്ങിയ ഇലക്ട്രോൺ അൺബൗണ്ടഡ് ഇലക്ട്രോൺ. അതെവിടെയാ? കണ്ടക്ഷൻ ബാൻഡിലുള്ളത്. അതിന് എനർജി കൂടുതലാണോ കുറവാണോ? എനർജി കൂടുതലാണ്, എനർജി കൂടുതലാണ്. പിന്നെ ഈ ഹോൾ ആരാണ്? ഈ ഹോൾ അല്ലേ വാക്കൻസി ക്രിയേറ്റഡ് ഇൻ ദ വാലൻസ് ബാൻഡ്. അതായത് വാലൻസ് ബാൻഡിലെ ഇലക്ട്രോൺ അല്ലേ പുറത്ത് തീർച്ചു പോയത് അല്ലേ. വാലൻസ് ബാൻഡിലെ ഇലക്ട്രോൺ അല്ലേ ചാടി കയറി കണ്ടക്ഷൻ ബാൻഡിലേക്ക് എത്തിയത്. അപ്പം വാക്കൻസി എവിടെയാണ്? വാലൻസ് ബാൻഡിൽ. അപ്പം ഇവിടെ എന്ത് എഴുതി? വാക്കൻസി ക്രിയേറ്റഡ് ഇൻ വാലൻസ് ബാൻഡ് എന്ന് എഴുതിയത്. പിന്നെ വെൻ എൻ ഇലക്ട്രോൺ മൂവ് ഫ്രം വാലൻസ് ബാൻഡ് ടു കണ്ടക്ഷൻ ബാൻഡ്, വാലൻസ് ബാൻഡിൽ നിന്ന് ഇലക്ട്രോൺ കണ്ടക്ഷൻ ബാൻഡിലേക്ക് എത്തുമ്പോഴാണ് വാക്കൻസി ഉണ്ടാവുന്നത്, അറിയില്ലേ. പിന്നെ അതിന് എന്ത് ചാർജാണ്? അതായത് ഇലക്ട്രോൺ എന്ത് ചാർജാ? നെഗറ്റീവ് ചാർജ്. നെഗറ്റീവ് ചാർജ് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് ചാർജ് വരും? പോസിറ്റീവ് ചാർജ് വരും. അപ്പൊ ഹോളിന് എന്ത് ചാർജാള്? പോസിറ്റീവ്. ഹോളിന് പോസിറ്റീവ് ചാർജ്. ഫ്രീ ഇലക്ട്രോൺ എന്ത് ചാർജാള്? നെഗറ്റീവ് ചാർജ് അല്ലേ. ഇനി ഞാൻ പറഞ്ഞില്ലേ അട്രാക്ട്സ് നിയർ ബൈ ഇലക്ട്രോൺ ഇൻ ദ കോവാലന്റ് ബോണ്ട്. ഇവിടെ ഒരു വേക്കൻസി കണ്ടിട്ടുണ്ടെങ്കിൽ തൊട്ടപ്പുറത്തുള്ള ആളുകൾ അവിടെ ഫില്ല് ചെയ്യാൻ നോക്കില്ലേ. അപ്പൊ ഇവരെ ആകർഷിക്കും തൊട്ടപ്പുറത്തുള്ള ആളുകളെ. അതിനേക്കാൾ ശമ്പളം കുറഞ്ഞ പണിയുള്ള എടുക്കുന്ന ആളുകളൊക്കെ അവിടേക്ക് ആകർഷിക്കപ്പെടില്ല. ഉണ്ട്. പിന്നെ എൻ ഇലക്ട്രോൺ ഹോൾ റീകോമ്പിനേഷൻ ടേക്ക് പ്ലേസ് ആൻഡ് ഹോൾ വാനിഷസ്. അതായത് ഈ വേക്കൻസി ഇവിടെ ഫില്ല് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ആ ഹോൾ അവിടെ ഉണ്ടാവും ഇല്ല. ഈ കസാലയിൽ നിങ്ങൾ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ ഒരു വേക്കൻ്റ് ആയിട്ടുള്ള കസാല ഇല്ലല്ലോ ഇല്ല. അപ്പം അതുകൊണ്ട്
when an electron comes to the hole, electron hole recombination takes place and the hole vanishes. കാര്യം മനസ്സിലായില്ലേ? അല്ലേ? അപ്പോൾ സെമികണ്ടക്ടറിൽ ഈ രണ്ട് ആളുകളും ഇലക്ട്രിക്കൽ കണ്ടക്ടിവിറ്റിയിൽ പങ്കെടുക്കും. ആര്? ഫ്രീ ഇലക്ട്രോണും ഹോളും. ബൗണ്ടഡ് ഇലക്ട്രോൺ അല്ല കേട്ടോ, ഫ്രീ ഇലക്ട്രോണും ഹോളും. അപ്പം ദ ചാർജ് കാരിയേഴ്സ് ഇൻ എ സെമി കണ്ടക്ടർ ആരൊക്കെയാ? ഫ്രീ ഇലക്ട്രോണും ഹോളും. ചാർജ് കാരിയർ ഇൻ എ സെമി കണ്ടക്ടർ ആരൊക്കെയാ? ഫ്രീ ഇലക്ട്രോണും ഹോളും. കുഴപ്പമില്ലല്ലോ. അപ്പം ഇതുവരെയുള്ള കാര്യങ്ങളും നിങ്ങൾക്ക് വ്യക്തമാണ്. അപ്പം നീ ചോദിച്ചു എങ്ങനെയാണ് ഹോള് ഇലക്ട്രോൺ ട്രാൻസ്പോർട്ട് ചെയ്യുന്നത് അല്ലേ? ഫ്രീ ഇലക്ട്രോൺ ഇലക്ട്രോൺ അല്ലെ എന്റെ ചാർജിനെ ട്രാൻസ്പോർട്ട് ചെയ്യുന്നത് എങ്ങനെയാന്നുള്ളത് നമുക്ക് മനസ്സിലായി. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഹോൾ ഇലക്ട്രോണിനെ ട്രാൻസ്പോർട്ട് ചെയ്യുന്ന പരിപാടിക്ക് വേണ്ടിയിട്ട് ഞാൻ പറയട്ടെ. ഇവിടെ നമുക്ക് എന്ത് ചെയ്യാന്നാല് ഇവിടെ നമ്മളിപ്പം ദാ ഇവിടെയാണ് ഒരു ഹോൾ ഉള്ളത് വെച്ചോ. ഞാൻ പറയാണ് ആദ്യം തന്നെ നമുക്ക് നിങ്ങൾ ചിന്തിക്കേണ്ടത് ഒരു ജോബ് വാക്കൻസി എവിടെ ഉണ്ട് എന്ന് പറഞ്ഞല്ലേ. ഒരു ജോബ് വാക്കൻസി ഉണ്ട് എന്നുണ്ടെങ്കിൽ ദാ ഈ ഒരു സ്കൂൾ എടുത്ത് ഈ ഒരു സ്കൂളിൽ നല്ല ശമ്പളം കൊടുക്കുന്ന സ്കൂളായിരിച്ചോ. ആ നല്ല ശമ്പളം കൊടുക്കുന്ന ഈ സ്കൂളിൽ നിന്നാണ് ഒരാൾ രാജിവെച്ചു പോയത് അപ്പൊ എന്ത് ചെയ്യുന്നാല് തൊട്ട സ്കൂള് തൊട്ടടുത്തുള്ള സ്കൂൾ എന്ത് ചെയ്യുന്നാ അത്ര ശമ്പളം കൊടുക്കുന്നില്ല. അപ്പം അങ്ങനെ തൊട്ടടുത്തുള്ള സ്കൂളിൽ അധികം ശമ്പളം കിട്ടാതെ വർക്ക് ചെയ്യുന്ന ഒരു ടീച്ചർ ഉണ്ട് ചോദിച്ചോ. ആ ടീച്ചർ എന്ത് ചെയ്യും? ആ ടീച്ചർ നോക്കുമ്പോ ദാ ഇവിടെ നോക്കുമ്പോ ഈ സംഭവം അത്യാവശ്യം നല്ല ശമ്പളം കിട്ടുന്ന വേറൊരു ജോലി വേക്കനാണ്. അപ്പം ഇവിടെ ഉള്ള ഒരു ടീച്ചർ എന്ത് ചെയ്യും? ഈ ജോലി രാജിവെച്ചിട്ട് ഇവിടേക്ക് കയറും. ശരിയല്ലേ? ഇവിടേക്ക് കയറും. അപ്പൊ ഈ ഹോൾ എവിടെ എത്തി? ഹോളിപ്പുറത്തെത്തി അല്ലേ. അപ്പം ഇവിടെ ഒരു വേക്കൻസി ഉണ്ട് എന്നുള്ളത് ഇതിനേക്കാൾ ശമ്പളം കുറഞ്ഞ ഒരു സ്ഥലത്ത് വർക്ക് ചെയ്യുന്ന ഒരു ടീച്ചർ അറിഞ്ഞിട്ട് എന്ത് ചെയ്യും? അപ്പൊ ഇവിടെ ഉള്ള ഒരു ടീച്ചർ, ആ ടീച്ചർ എന്ത് ചെയ്യുന്നുണ്ടെങ്കിൽ അയാൾ ഈ ജോലി രാജിവെച്ച് ഇങ്ങോട്ട് നീങ്ങും, ഇങ്ങോട്ട് വരും. അപ്പൊ ഹോൾ എവിടെത്തി? ഹോളിപ്പുറത്തെത്തി അല്ലേ. അത് ദൈവമാതിരി ഇപ്പുറത്തേക്ക് എടുക്കും. അതിനെക്കാട്ടും ശമ്പളം കുറഞ്ഞിട്ടുള്ള വർക്ക് ചെയ്യുന്ന ഒരാള് എന്ത് ചെയ്യും? ഈ ജോലി ഇങ്ങോട്ട് കയറും. അപ്പൊ ഇവിടെ എത്തി ഹോള് അല്ലേ. അതേമാതിരി തന്നെ ഈ ഹോളിന് എന്ത് ചെയ്യും? ബൗണ്ടഡ് ഇലക്ട്രോൺസ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങുന്ന അനുസരിച്ച് ഹോളിന് നീങ്ങാൻ പറ്റില്ല. അതായത് നമ്മളിപ്പോ എന്ത് ചെയ്യുന്ന ഒരു ബാറ്ററി കൊടുക്കുകയാണ്. ഒരു ബാറ്ററി കൊടുക്കുമ്പം ഈ ബാറ്ററിക്ക് ഇതാ ഈ ഭാഗം പോസിറ്റീവ് അല്ലേ. അപ്പൊ ഇവിടെ ഒരു പോസിറ്റീവ് പൊളാരിറ്റി വരും, ഇവിടെ ഒരു നെഗറ്റീവ് പൊളാരിറ്റി വരും അല്ലേ. ശരിയല്ലേ? അങ്ങനെയാണെങ്കിൽ ഈ ഒരു പൊളാരിറ്റി ആണ് എന്ത് ചെയ്യുന്നാല് ഈ ഒരു ട്രാൻസിഷന് കാരണമാവും. ഈ ഒരു ട്രാൻസിഷന് അപ്പൊ എന്ത് ചെയ്യുന്നാല് ഹോൾസിന് ഇങ്ങനെ നീങ്ങാൻ പറ്റും. ഹോൾസിന് ട്രാൻസ് ചെയ്യും, അങ്ങോട്ടോട്ട് നീങ്ങാൻ പറ്റില്ല. ഈ പൊളാരിറ്റിക്ക് അനുസരിച്ചിട്ട് ഹോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീങ്ങും. അപ്പൊ ഫ്രീ ഇലക്ട്രോണിനും ഹോളിനും നീങ്ങാൻ പറ്റും. ഫ്രീ ഇലക്ട്രോൺ നീങ്ങാന്ന് പറഞ്ഞിട്ടുണ്ടെ ബോണ്ടിംഗിൽ അല്ലാണ്ട് പുറത്തേക്ക് നീങ്ങും. ഹോള് നീങ്ങുക എന്ന് പറഞ്ഞാൽ ആക്ച്വലി എന്താ നടക്കുന്നത്? ബോണ്ടിങ് സ്റ്റേറ്റിലെ ഇലക്ട്രോൺ നീങ്ങാണ് ചെയ്യുന്നത്. ഹോള് നീങ്ങുക എന്ന് പറഞ്ഞിട്ട് ബോണ്ടിങ് സ്റ്റേറ്റിലെ ഇലക്ട്രോണ് വേറെ സ്ഥലത്തേക്ക് പോവാം അല്ലേ. അതിനേക്കാൾ ശമ്പളം കൂടുതലുള്ള പണി ഉണ്ടെങ്കിൽ അവിടേക്ക് പോവാം. അപ്പം ബോണ്ടിങ് സ്റ്റേറ്റിലെ ഇലക്ട്രോൺ നീങ്ങാണ് ഹോള് നീങ്ങുക എന്ന് പറയുന്നത് നടക്കുന്നത്. ഇനിയിപ്പോ നമ്മളിപ്പോ എന്ത് ചെയ്യുന്നുണ്ടായാലും നമ്മളിവിടെ എന്താ പഴയ ഡയഗ്രാമായിട്ട് തന്നെ വരച്ചിട്ട് നമുക്ക് എങ്ങനെയാണ് ഈ കാര്യങ്ങൾ നടക്കുന്നതെന്ന് പറയാം. എങ്ങനെയാണ് ഈ കാര്യങ്ങൾ അല്ലെ ഇലക്ട്രോൺ ഹോളും ട്രാൻസ്പോർട്ട് ചെയ്യുന്നതെന്നുള്ളതിനെ പറയുകയാണെങ്കിൽ നമുക്കിപ്പോ ഇവിടെ ഇതാണ് ഒരു സെമി കണ്ടക്ടർ ക്രിസ്റ്റൽ ചോദിച്ചോ. ഒരു സെമി കണ്ടക്ടർ ക്രിസ്റ്റലിൽ ഞാനിപ്പോ വരച്ച ഈ സിലിക്കണില്ലേ, അതേമാതിരി തൗസൻഡ്സോ ബില്യൻസോ സെമി എന്താ സിലിക്കണ്ടോ, ഒന്ന് രണ്ട് സിലിക്കണമെന്നല്ലോ, കുറേ കോടിക്കണക്കിന് സിലിക്കൺ ഉണ്ട് ചോദിച്ചോ. കോടിക്കണക്കിന് സിലിക്കൺ ഉണ്ടെങ്കിൽ നമ്മൾ അതിനെ ചൂടാക്കി എന്താക്കി, വെറുതെ എന്ന് വെച്ചല്ല, ചൂടാക്കി. ചൂടാക്കിയിട്ടുണ്ടെങ്കിൽ അതിൽ എന്ത് ചെയ്യും? ബോണ്ട് ബ്രേക്ക് ചെയ്തിട്ട് ഒരു ബോണ്ട് ബ്രേക്ക് ചെയ്ത് ഒറ്റ ഇലക്ട്രോൺ പുറത്തിറങ്ങിയല്ലേ ചെയ്യാം. കുറെ ഇലക്ട്രോൺ പുറത്തിറങ്ങും. കുറെ ഇലക്ട്രോൺ പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരു ഫ്രീ ഇലക്ട്രോൺ ഉണ്ടാവും, ഒരു ഹോളും ഉണ്ടാവും അല്ലെ. ഒന്ന് ബോണ്ട് ബ്രേക്ക് ചെയ്ത് പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരു ഫ്രീ ഇലക്ട്രോൺ ഒരു ഹോളും ഉണ്ടാവില്ലേ. അപ്പൊ ഇവിടെ എന്ത് ചെയ്യുന്നാലും ഇവിടെ കോടിക്കണക്കിന് ഫ്രീ ഇലക്ട്രോൺ ഹോളും ഉണ്ട്. ഹോൾ നമ്മൾ വട്ടത്തില്ല കാണിക്കാം. അങ്ങനെയാണ് ഞാൻ കോടിക്കണക്കിന് ഹോൾസിനും നമുക്ക് വരയ്ക്കാൻ പറ്റില്ല. കുറച്ച് മുന്നേ വെച്ചു കുറച്ച് ഫ്രീ ഇലക്ട്രോൺ ഇവിടെ വെച്ചു, കുറച്ച് ഫ്രീ ഇലക്ട്രോൺ ഇവിടെ വെച്ചു. അങ്ങനെയാണെങ്കിൽ ഇവിടെ നമ്മൾ കുറച്ച് ഫ്രീ ഇലക്ട്രോണും കുറച്ച് ഹോളിനെയും വരയ്ക്കുകയാണെങ്കിൽ ഇവിടെ എന്ത് സംഭവിക്കുന്നെന്നാൽ ഇവിടെ നമ്മൾ ഒരു ബാറ്ററി കൊടുത്തു, ഒരു ബാറ്ററി കൊടുത്തു. ഈ ബാറ്ററി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ ബാറ്ററിയുടെ ഈ വലിയ വര ഏതാ, പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ? പോസിറ്റീവ്. അപ്പൊ ഇവിടെ ഒരു പോസിറ്റീവ് പൊളാരിറ്റി വരും അല്ലേ, ഇവിടെയോ ഒരു നെഗറ്റീവ് പൊളാരിറ്റി വരും. ഫ്രീ ഇലക്ട്രോണിന് എന്ത് ചാർജ് ഉണ്ട് നമ്മൾ പറഞ്ഞത്? ഫ്രീ ഇലക്ട്രോണിന് നെഗറ്റീവ് ചാർജ്. ഹോളിന് എന്ത് ചാർജ് ഉണ്ട് എന്നാണ്? പോസിറ്റീവ് ചാർജ്. അപ്പൊ ഈ പോസിറ്റീവ് ചാർജ് ഉള്ള ഹോള് ഈ ഒരു പോസിറ്റീവ് ചാർജിനെ കാണുമ്പോൾ എന്ത് ചെയ്യും? അട്രാക്ട് ആവും, റിപ്പൽ ആവും, റിപ്പൽ ആവും. അപ്പൊ പോസിറ്റീവ് ചാർജ് ഉള്ള ഹോൾ എന്ത് ചെയ്യുന്നാല് പോസിറ്റീവ് ചാർജ് ഉള്ള ഹോള് എങ്ങോട്ട് നീങ്ങും? റൈറ്റ് സൈഡിലേക്ക് നീങ്ങുന്നല്ലേ, നിങ്ങളുടെ അടുത്തേക്ക് നീങ്ങും ആണോ. ഈ
ഫ്രീ ഇലക്ട്രോൺ എന്ത് ചാർജാണ് ഉള്ളത്? ഫ്രീ ഇലക്ട്രോൺ നെഗറ്റീവ് ചാർജ് അല്ലേ ഉള്ളത്. ഈ നെഗറ്റീവ് ചാർജ് ഉള്ള ഫ്രീ ഇലക്ട്രോൺ അപ്പൊ എന്ത് ചെയ്യും? നെഗറ്റീവ് ചാർജ് ഉള്ള ഫ്രീ ഇലക്ട്രോണ് അത് പോസിറ്റീവ് ചാർജിന്റെ അടുത്തേക്ക് നീങ്ങും, അതായത് ലെഫ്റ്റ് സൈഡിലേക്ക് നീങ്ങും, അതായത് എന്റെ അടുത്തേക്ക് നീങ്ങും അല്ലേ. ഫ്രീ ഇലക്ട്രോൺ ഇങ്ങോട്ട് നീങ്ങും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ നോക്ക്, ഹോളും ഇലക്ട്രോണും ഒരേ ഡയറക്ഷനാണോ നീങ്ങുന്നത്? അല്ല, ഹോൾ നീങ്ങുന്നതിന്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനാണ് ഇലക്ട്രോൺ നീങ്ങുന്നത്. പക്ഷേ പക്ഷേ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഹോൾ എന്ന് പറയുന്ന എന്ത് ചാർജ് ഉള്ള സാധനം? പോസിറ്റീവ് ചാർജ്. പോസിറ്റീവ് ചാർജ് ഉള്ള സാധനങ്ങൾ നീങ്ങുന്നതിന്റെ അതേ ഡയറക്ഷനാണ് കറണ്ട് ഉണ്ടാവുക. പോസിറ്റീവ് ചാർജ് ഉള്ള സാധനങ്ങൾ നീങ്ങുന്നതിന്റെ അതേ ഡയറക്ഷനാണ് കറണ്ട് ഉണ്ടാവുക പറഞ്ഞാല് ഹോൾ ഇങ്ങോട്ടാണ് നീങ്ങുന്നതെങ്കിൽ ആ ഹോളിനോണ്ട് ഉണ്ടാവുന്ന കറണ്ടും അങ്ങോട്ട് തന്നെ ആയിരിക്കും. അതായത് ഹോൾ ഇങ്ങോട്ടാണ് നീങ്ങുന്നതെങ്കിൽ ദ കറണ്ട് ബൈ ഹോൾ, അതിനെ ഐ എച്ച് നീതട്ടെ, അത് അതേ ഡയറക്ഷനിൽ പോസിറ്റീവ് ചാർജ് ഉള്ള സാധനങ്ങൾ ഫ്ലോ ചെയ്യുമ്പോൾ അതേ ഡയറക്ഷനാണ് കറണ്ട് ഉണ്ടാവുക. അപ്പോൾ ഹോൾ അങ്ങോട്ടാണ് നീങ്ങുന്നത്, അതേ ഡയറക്ഷൻ തന്നെ കറണ്ട് ഉണ്ടാവുക. പക്ഷേ ഫ്രീ ഇലക്ട്രോൺസ് എങ്ങോട്ടാണ് നീങ്ങുന്നത്? ഫ്രീ ഇലക്ട്രോൺസ് അതിന്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലല്ലേ നീങ്ങുന്നത്, ആണോ? ഫ്രീ ഇലക്ട്രോൺസ് അതിന്റെ വിപരീത ഡയറക്ഷനിലാണ് നീങ്ങുന്നതെങ്കിൽ ഫ്രീ ഇലക്ട്രോൺസിന് എന്ത് ചാർജാണ് ഉള്ളത്? നെഗറ്റീവ് ചാർജ്. നെഗറ്റീവ് ചാർജ് ഉള്ള സാധനങ്ങൾ നീങ്ങുന്ന നെഗറ്റീവ് ചാർജ് ഉള്ള ഫ്രീ ഇലക്ട്രോൺസ് ഇങ്ങോട്ടാണ് നീങ്ങുന്നതെങ്കിൽ അതിന്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലല്ല അതിനോടുള്ള കറണ്ട് ഉണ്ടാവുക. ഫ്ലോ ഓഫ് നെഗറ്റീവ് ചാർജിന്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനാണ് കറണ്ട് ഉണ്ടാവുക. നെഗറ്റീവ് ചാർജിന്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനാണ് കറണ്ട് ഉണ്ടാവുക. അപ്പൊ ഇലക്ട്രോൺ സംഭവം ലെഫ്റ്റിലേക്കാണ് നീങ്ങുന്നതെങ്കിലും ഇലക്ട്രോൺ നീങ്ങുന്നതിനോട് ഉണ്ടാവുന്ന കറണ്ട് എങ്ങോട്ടായിരിക്കും? റൈറ്റിലോട്ടായിരിക്കും. അപ്പം ഇലക്ട്രോൺ കറണ്ട് ഇങ്ങോട്ട്. ഇപ്പൊ ചുരുക്കി പറയുകയാണ് സാറ്, അപ്പൊ എന്നോട് ഇരിക്കുകയാണ്, അല്ല സാറേ ഹോളും ഇലക്ട്രോണും അപ്പൊ ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ് നീങ്ങുന്നതെങ്കിലും ഹോളിനോണ്ട് ഉണ്ടാവുന്ന കറണ്ടും ഇലക്ട്രോണോണ്ട് ഉണ്ടാവുന്ന കറണ്ടും സെയിം ഡയറക്ഷനല്ലേ ആണ്. അപ്പൊ ഇവിടെ ഉള്ള ടോട്ടൽ കറണ്ട് എന്ന് പറയുന്നത് ഇലക്ട്രോൺ കറണ്ട് പ്ലസ് ഹോൾ കറണ്ട് ആയിരിക്കും ആണ്. അപ്പൊ ഒരു സെമി കണ്ടക്ടറിലുള്ള ടോട്ടൽ കറണ്ട് എന്ന് പറയുന്നത് എന്തായിരിക്കും? ഇലക്ട്രോൺ കറണ്ട് പ്ലസ് ഹോൾ കറണ്ട് ആയിരിക്കും. ഇലക്ട്രോണിന്റെ കറണ്ട് പ്ലസ് ഹോളിന്റെ കറണ്ട് ആയിരിക്കും, കുഴപ്പമില്ലല്ലോ. ഇപ്പൊ സെമി കണ്ടക്ടറിലുള്ള ടോട്ടൽ കറണ്ട് എന്ന് പറയുന്നത് ഇലക്ട്രോൺ കറണ്ട് പ്ലസ് ഹോൾ കറണ്ട് ആണ്, മനസ്സിലായില്ലേ? അപ്പൊ ആ കാര്യങ്ങളും നമുക്ക് മനസ്സിലായി. അപ്പം ഇനി അതിനെ നമ്മൾ ഇതാ ഇവിടേക്ക് നോക്കുകയാണെങ്കിൽ വി ആർ ലുക്കിംഗ് അറ്റ് ദി സിറ്റുവേഷൻ. നമുക്ക് പറയാം, അതാണ് ഈ ഡയഗ്രത്തിൽ കാണിച്ചിരിക്കുന്നത്. ഫ്രീ ഇലക്ട്രോൺ നീങ്ങുന്നത് എവിടേക്ക്? ലെഫ്റ്റിലേക്ക്. ഹോൾ നീങ്ങുന്നത് റൈറ്റിലേക്ക്. പക്ഷെ ഫ്രീ ഇലക്ട്രോണിനോണ്ടും ഹോളിനോണ്ടും ഉണ്ടാവുന്ന കറണ്ട് എന്തായിരിക്കും? ഒരേ ഡയറക്ഷനിലായിരിക്കും അല്ലെ, അല്ലേ? അത് ഒരേ ഡയറക്ഷനിലായിരിക്കും. ആ കറണ്ടിനെ ടോട്ടൽ കറണ്ട് സിഗ്നൽ ഇലക്ട്രോൺ കറണ്ട് പ്ലസ് ഹോൾ കറണ്ട് നേരിയ കുഴപ്പമൊന്നുമില്ലല്ലോ, കുഴപ്പമുണ്ടോ? അതിനെ ക്രിസ്റ്റലൈൻ സ്ട്രക്ചറിൽ എങ്ങനെയാണ് ഉണ്ടാവുന്നതെന്നുള്ള കാര്യമാണ് ഞാൻ ഇവിടെ കാണിച്ചിരിക്കുന്നത്. ക്രിസ്റ്റലൈൻ സ്ട്രക്ചറിൽ എന്താ സംഭവിക്കുന്നുള്ളതിന്റെ കാര്യമാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഹോൾ നീങ്ങുന്ന കണ്ടില്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിപ്പോയില്ല, ഇവിടെ ഈ ഹോൾ നീങ്ങില്ലേ, അതേമാതിരി ഇവിടെ ഈ ഹോൾ ഇങ്ങനെ അങ്ങോട്ട് നീങ്ങും. കാരണം എന്താ പറഞ്ഞാല് ഇവിടെ നെഗറ്റീവ് പൊളാരിറ്റി ഉണ്ട്, നെഗറ്റീവ് പൊളാരിറ്റി ഉണ്ട്. ആ നെഗറ്റീവ് പൊളാരിറ്റി ഉള്ള സ്ഥലത്തേക്ക് പോസിറ്റീവ് പൊളാരിറ്റിക്ക് നീങ്ങാൻ താല്പര്യമുണ്ടാവില്ലേ, പോസിറ്റീവ് പൊളാരിറ്റിക്ക് നീങ്ങാൻ താല്പര്യമുണ്ടാവും. അപ്പം ഞാൻ നീങ്ങും, മനസ്സിലായില്ലേ? അപ്പം ഇവിടെ ഈ ഒരു ക്രിസ്റ്റലൈൻ സ്ട്രക്ചറിൽ ഈ ഇവിടെ നെഗറ്റീവ് പൊളാരിറ്റി കൊടുക്കുന്നതിനോട് ഇപ്പൊ എന്ത് ചെയ്യുന്നുണ്ടാലും ഇവിടുന്ന് ഇലക്ട്രോൺ ഇങ്ങോട്ടും ഇങ്ങോട്ടാ ചാടുന്നുട്ടോ. അതായത് ഞാൻ ഈ ഏറ്റവും ശമ്പളം കൂടിയ ജോലി ഇവിടെയാണുള്ളത്. ഇവിടെ നമുക്ക് ഇവിടെ ഹോൾ ഇങ്ങോട്ടാണ് ചാടുന്നത്. ഹോൾ ഇങ്ങോട്ടാണ് ചാടുന്നത് പറഞ്ഞാല് ഇവിടെ എന്ത് ചെയ്യുന്ന ഇലക്ട്രോൺ ചാടുന്നത് ഞാൻ ആദ്യം പറഞ്ഞില്ലായിരുന്നു, അതിന്റെ വിപരീത ഡയറക്ഷനാണ്. അപ്പം ഇങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ ചോദിക്കുകയാണ്, അല്ല എന്തിനാ സാർ ഈ സെമി കണ്ടക്ടറിനെ പറ്റി ഇത്രയൊക്കെ പഠിക്കുന്നത്? സെമി കണ്ടക്ടറിനെ പറ്റി ഇത്ര പഠിക്കുന്നത് എന്താ പറഞ്ഞാല് നമ്മൾ ഈ കാണുന്ന കമ്പ്യൂട്ടർ ഇല്ലേ, ആ കമ്പ്യൂട്ടർ ഉണ്ടാക്കിയിരിക്കുന്നത് സെമി കണ്ടക്ടർ കൊണ്ടാണ്. നമ്മളുടെ അധിക ഇലക്ട്രോണിക് ഡിവൈസും ഉണ്ടാക്കിയിരിക്കുന്നത് സെമി കണ്ടക്ടർ കൊണ്ടാണ്. അപ്പൊ ചോദിക്കുകയാണ്, അല്ല ഈ സെമി കണ്ടക്ടർ ഇതേമാതിരി നേരം കൊണ്ട് യൂസ് ചെയ്യണോ? അല്ല, പ്യുവർ സെമി കണ്ടക്ടർ കനോട്ട് ബി യൂസ്ഡ് ഇൻ ഇലക്ട്രിക്കൽ ഡിവൈസസ്. പ്യുവർ സെമി കണ്ടക്ടറിനെ ഇലക്ട്രിക് ഡിവൈസിൽ യൂസ് ചെയ്യാൻ പറ്റുന്നതാണോ പറ്റില്ലെന്നാണോ? പറ്റില്ല. അത് എന്തുകൊണ്ടാന്ന് വെച്ച് ഇപ്പൊ എന്തുകൊണ്ടാ സാറേ പ്യുവർ സെമി കണ്ടക്ടർ ഇലക്ട്രിക്കൽ കണ്ടക്ടറിൽ ഡിവൈസിൽ യൂസ് ചെയ്യാൻ പറ്റാത്തത്? രണ്ട് കാരണമാണ്. ഒന്നാമത്തെ കാരണം എന്താ പറഞ്ഞാല് അതിന് നമ്മളുടെ മെറ്റീരിയൽ ആവശ്യമുള്ള അത്ര ഇലക്ട്രിക്കൽ കണ്ടക്ടിവിറ്റി ഇല്ല. ഒരു ഡിവൈസിലായിട്ട് യൂസ് ചെയ്യണം വിചാരിച്ചോ, അതിനൊരു ഇലക്ട്രിക്കൽ കണ്ടക്ടിവിറ്റി വേണം, അത്യാവശ്യം ഇലക്ട്രിക് കണ്ടക്ടിവിറ്റി വേണം. പക്ഷെ ആ ഇലക്ട്രിക്കൽ കണ്ടക്ടിവിറ്റി പ്യുവർ സെമി കണ്ടക്ടർ ഇല്ല. പിന്നെ പ്യുവർ സെമി കണ്ടക്ടറിന്റെ ഇലക്ട്രിക്കൽ കണ്ടക്ടിവിറ്റി കൂട്ടണമെങ്കിൽ നമ്മൾ അതിന്റെ ടെമ്പറേച്ചർ കൂട്ടേണ്ടി വരും. അപ്പൊ നമ്മൾ ഒരു മെറ്റീരിയൽ എന്താ ഇലക്ട്രോണിക് ഡിവൈസിനെ ചൂടാക്കിയിട്ട് അതിന്റെ കണ്ടക്ടിവിറ്റി കൂട്ടാന്ന് പറയുന്നത് നല്ലൊരു പരിപാടി അല്ലല്ലോ. അല്ല, അതുകൊണ്ട് പ്യുവർ സെമി കണ്ടക്ടർ എന്തുകൊണ്ടാണ് ഇലക്ട്രിക്കൽ കണ്ടക്ടിവിറ്റി യൂസ് ചെയ്യാത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെ നോർമൽ മെറ്റീരിയൽ യൂസ് ചെയ്യാത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതിന് നമുക്ക് വേണ്ട അത്രയുള്ള ഇലക്ട്രിക്കൽ കണ്ടക്ടിവിറ്റി ഇല്ല. ആ കണ്ടക്ടിവിറ്റി കൂട്ടണമെങ്കിൽ ടെമ്പറേച്ചർ കൂട്ടിയാലേ പറ്റുള്ളൂ, അല്ലാതെ വേറെ രീതിയിലൊന്നും പറ്റില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നാല് ഈ പ്യുവർ സെമി കണ്ടക്ടറിൽ മായം ചേർക്കും. നമ്മൾ ഈ ഗോൾഡ് ഇല്ലേ, പ്യുവർ ഗോൾഡ് ഉപയോഗിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാമെന്ന ഓർണമെന്റ്സ് ഉണ്ടാക്കാൻ പറ്റുമോ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇല്ല. പ്യുവർ ഗോൾഡ് നല്ലതാണെങ്കിലും ഗോൾഡ് പ്യുവർ ആയിട്ട് എടുക്കുകയാണെങ്കിൽ അത് ബ്രിട്ടിലായിരിക്കും, പൊട്ടിപ്പോ.
അപ്പൊ അതിനെ നമ്മൾ എന്ത് ചെയ്യുന്ന ചെറുങ്ങനെ കുറച്ച് കോപ്പർ കിട്ടും മായം ചേർക്കും, എന്തിനാ അതിനെ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതേമാതിരി ഈ പ്യുർ സെമി കണ്ടക്ടറിനെ നമുക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള രീതിയിലാക്കണമെങ്കിൽ നമ്മൾ ഒരു പരിപാടി നടത്തും, അതെന്താണ് ഡോപ്പിംഗ്. ഡോപ്പിംഗ് മായം ചേർക്കുന്ന പരിപാടിയിലാണ് ഡോപ്പിംഗ് കളിക്കുക. എന്താ ഡോപ്പിംഗ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദ പ്രോസസ് ഓഫ് ആഡിങ് ഇംപ്യൂരിറ്റി ഇൻ ഓർഡർ ടു ഇൻക്രീസ് ദിയർ ഇലക്ട്രിക്കൽ കണ്ടക്ടിവിറ്റി. എന്താണ് ഡോപ്പിംഗ് എന്ന് പറയുന്നത്? എന്താ ഇറ്റ് ഇസ് ദ പ്രോസസ് ഓഫ് ആഡിങ് ഇംപ്യൂരിറ്റി. ഒരു പ്യുർ സെമി കണ്ടക്ടറിലേക്ക് ഇംപ്യൂരിറ്റിനെ ആഡ് ചെയ്യുന്നത് എന്തിനാ? കണ്ടക്ടിവിറ്റി കൂട്ടാൻ. എന്തിനാ കണ്ടക്ടിവിറ്റി കൂട്ടുന്നത്? അങ്ങനെയാണെങ്കിലുള്ള അങ്ങനെ എന്തെങ്കിലും നമ്മുടെ ഡിവൈസസിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. സെമി കണ്ടക്ടർ ഡിവൈസിലൊക്കെ യൂസ് ചെയ്യണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം? അത്യാവശ്യം കണ്ടക്ടിവിറ്റി വേണം. അപ്പം ദ പ്രോസസ് ഓഫ് ആഡിങ് ഇംപ്യൂരിറ്റി ഇൻ ഓർഡർ ടു ഇൻക്രീസ് ദിയർ ഇലക്ട്രിക്കൽ കണ്ടക്ടിവിറ്റി, അതിനാണ് നമ്മൾ എന്ത് വിളിക്കുക? ഡോപ്പിംഗ് എന്ന് വിളിക്കുക. എന്താണ് ഡോപ്പിംഗ്? കുഴപ്പമില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ ഡോപ്പിംഗ് ഇതാണ്. ആ ഡോപ്പിംഗില് നമുക്കിപ്പോ എന്ത് ചെയ്യണം എന്നാല് വിത്തൗട്ട് ഡോപ്പിംഗ് ആണ് ചോദിച്ചത്. ഡോപ്പിംഗ് ഇല്ലാത്ത കണ്ടക്ടർ ആണ് പ്യുർ സെമി കണ്ടക്ടർ ഇല്ലേ? ഡോപ്പിംഗ് ചെയ്യാത്ത കണ്ടക്ടർ എന്ന് പറയുന്നത് പ്യുർ സെമി കണ്ടക്ടർ. ആ പ്യുർ സെമി കണ്ടക്ടർ നമ്മൾ ഇൻട്രൻസിക് സെമി കണ്ടക്ടർ എന്ന് വിളിക്കും. ഡോപ്പിംഗ് ചെയ്തതിന് ശേഷം വിത്ത് ഡോപ്പിംഗ് ആണെങ്കിൽ ഡോപ്പിംഗ് ചെയ്തതിന് ശേഷമുള്ള സെമി കണ്ടക്ടർ നമ്മൾ എന്ത് വിളിക്കും? എക്സ്ട്രൻസിക് സെമി കണ്ടക്ടർ. അപ്പൊ സെമി കണ്ടക്ടർ നമുക്ക് രണ്ടായി ക്ലാസിഫൈ ചെയ്യാം. എന്തൊക്കെ? ഇൻട്രൻസിക് സെമി കണ്ടക്ടറും എക്സ്ട്രൻസിക് സെമി കണ്ടക്ടറും. ഇൻട്രൻസിക് സെമി കണ്ടക്ടർ എന്താ? ഡോപ്പിംഗ് ഉള്ളതാണോ ഡോപ്പിംഗ് ഇല്ലാത്തതാണോ? ഡോപ്പിംഗ് ഇല്ലാത്ത, വിത്തൗട്ട് ഡോപ്പിംഗ് ഉള്ളത് ഇൻട്രൻസിക് സെമി കണ്ടക്ടർ, പ്യുർ സെമി കണ്ടക്ടർ. ഡോപ്പിംഗിന് ശേഷമുള്ള സെമി കണ്ടക്ടർ, അതായത് ഇൻപ്യൂർ ആയിട്ടുള്ള സെമി കണ്ടക്ടർ, അതാണ് എക്സ്ട്രൻസിക് സെമി കണ്ടക്ടർ. ഇനി ഈ എക്സ്ട്രൻസിക് സെമി കണ്ടക്ടറിനെ പിന്നെ രണ്ടായി ക്ലാസിഫൈ ചെയ്യും. ഏതൊക്കെ? എൻ ടൈപ്പ് സെമി കണ്ടക്ടറും പി ടൈപ്പ് സെമി കണ്ടക്ടറും. അതിനെപ്പറ്റി നമുക്ക് വിശദമായി പഠിക്കാം, തൽക്കാലം അടക്കട്ടെ. അപ്പം ഇൻട്രൻസിക് സെമി കണ്ടക്ടർ പ്യുർ സെമി കണ്ടക്ടറാന്ന് നമുക്ക് മനസ്സിലായില്ലേ. ഇൻട്രൻസിക് സെമി കണ്ടക്ടറിൽ ഡോപ്പിംഗ് ഒന്നും ചെയ്തില്ല. ഡോപ്പിംഗ് ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ ടെമ്പറേച്ചർ കൂടുമ്പോൾ ബോണ്ട് ബ്രേക്ക് ചെയ്തിട്ടാണ് ഫ്രീ ഇലക്ട്രോൺ ഹോൾ ഉണ്ടാവുക. ടെമ്പറേച്ചർ കൂടുമ്പോൾ ബോണ്ട് ബ്രേക്ക് ചെയ്തില്ല, ഫ്രീ ഇലക്ട്രോൺ ഹോൾ ഉണ്ടാവുക. അങ്ങനെയാണ് എത്ര ഫ്രീ ഇലക്ട്രോൺ ഉണ്ട് അത്ര തന്നെ ഹോൾ ഉണ്ടാവും. ഒരു ബോണ്ട് ബ്രേക്ക് ചെയ്തിട്ട് ഒരു ഫ്രീ ഇലക്ട്രോൺ ഉണ്ടായിട്ട് സ്വാഭാവികമായിട്ട് ഒരു ഹോൾ ഉണ്ടാവും അല്ലേ. അപ്പൊ 10 ഫ്രീ ഇലക്ട്രോൺ ഉണ്ടായിട്ടുണ്ടെങ്കിൽ 10 ഹോൾ ഉണ്ടാവും. അതുകൊണ്ട് ഒരു പ്യുർ സെമി കണ്ടക്ടറിൽ, അതായത് ഒരു ഇൻട്രൻസിക് സെമി കണ്ടക്ടറിൽ, നമ്പർ ഓഫ് ഫ്രീ ഇലക്ട്രോൺസ് വിൽ ബി ഈക്വൽ ടു നമ്പർ ഓഫ് ഹോൾസ്. കണ്ടോ, എൻ ഈക്വൽ ടു എൻ എച്ച് എന്ന് പറയുന്നത് എന്താ? നമ്പർ ഓഫ് ഫ്രീ ഇലക്ട്രോൺസ് നമ്പർ ഓഫ് ഹോളിന് ഈക്വൽ ആയിരിക്കും. ഇൻപ്യുർ സെമി കണ്ടക്ടറിൽ അങ്ങനെ ആയിരിക്കില്ല. ഇൻപ്യുർ സെമി കണ്ടക്ടറിൽ ഇലക്ട്രോണിന്റെ എണ്ണോ ഹോളിന്റെ എണ്ണോ സെയിം ആണോ നിർബന്ധമുണ്ടോ? ഇല്ല. അപ്പൊ എൻ ഈസ് നോട്ട് ഈക്വൽ ടു എൻ എച്ച്. അത് എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത് നമുക്ക് പഠിക്കാം. പ്യുർ സെമി കണ്ടക്ടറിൽ എൻ ഈക്വൽ ടു എൻ എച്ച് എന്നുള്ളത് അറിയില്ല. ഇൻപ്യുർ സെമി കണ്ടക്ടറിൽ എൻ ഇ എൻ എച്ചും ഈക്വൽ ആയിരിക്കില്ല. അതായത് നമ്പർ ഓഫ് ഫ്രീ ഇലക്ട്രോൺ നമ്പർ ഓഫ് ഹോൾ ഈക്വൽ ആയിരിക്കില്ല. പ്യുർ സെമി കണ്ടക്ടർ അല്ലെങ്കിൽ ഇൻട്രൻസിക് സെമി കണ്ടക്ടറിൽ കണ്ടക്ടിവിറ്റി എന്താ? കുറവാണ്. ഞാൻ പറഞ്ഞില്ലേ കണ്ടക്ടിവിറ്റി കൂട്ടണം, നമ്മൾ ടെമ്പറേച്ചർ കൂട്ടിയാൽ മാത്രമല്ലേ പരിപാടി നടക്കുള്ളൂ. ആണോ? ആണോ? ആണ്. ഇനി ഇൻപ്യുർ സെമി കണ്ടക്ടർ, എക്സ്ട്രൻസിക് സെമി കണ്ടക്ടറിന്റെ കണ്ടക്ടിവിറ്റി കൂടുതലാണ്. ആ കണ്ടക്ടിവിറ്റി രണ്ട് ഫാക്ടറിനെ ഡിപെൻഡ് ചെയ്യും. കണ്ടക്ടിവിറ്റി രണ്ട് ഫാക്ടറിനെ ഡിപെൻഡ് ചെയ്യും. പ്യുർ സെമി കണ്ടക്ടറിൽ ടെമ്പറേച്ചർ മാത്രമാണ് അതിന്റെ കണ്ടക്ടിവിറ്റി കൂട്ടാൻ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന പരിപാടി എന്ന് വെച്ചാൽ, ഇൻപ്യുർ സെമി കണ്ടക്ടർ, അതായത് എക്സ്ട്രൻസിക് സെമി കണ്ടക്ടർ, നമുക്ക് ടെമ്പറേച്ചർ കൂട്ടിയാലും ഡോപ്പിങ്ങിന്റെ അളവ് കൂട്ടിയാലും നമുക്ക് എന്ത് ചെയ്യാം? കണ്ടക്ടിവിറ്റി കൂട്ടാൻ പറ്റും. കൂടുതൽ ഡോപ്പ് ചെയ്തിട്ട് കണ്ടക്ടിവിറ്റി കുറച്ചുകൂടി കൂട്ടാം. ടെമ്പറേച്ചർ കൂട്ടും, ഡോപ്പിംഗ് കൂട്ടിയിട്ടുണ്ടെങ്കിലും ഇത് കൂട്ടാൻ പറ്റും. പിന്നെ ഏതാണ് എവിടെ യൂസ് ചെയ്യുക? ഇലക്ട്രോണിക് കമ്പോണൻസിലൊക്കെ യൂസ് ചെയ്യാം. എക്സ്ട്രൻസിക് സെമി കണ്ടക്ടറാണ് എന്ത് ചെയ്യുന്നത്? ഇലക്ട്രോണിക് കമ്പോണൻസിലൊക്കെ യൂസ് ചെയ്യുന്നത്. ഇലക്ട്രോണിക് കമ്പോണൻസിൽ യൂസ് ചെയ്യുന്ന ഏതാ? ഇൻട്രൻസിക് സെമി കണ്ടക്ടറാണ്, എക്സ്ട്രൻസിക് സെമി കണ്ടക്ടറാണ്, എക്സ്ട്രൻസിക് സെമി കണ്ടക്ടർ അല്ലേ. അപ്പൊ എക്സ്ട്രൻസിക് സെമി കണ്ടക്ടറിന് ഇലക്ട്രോണിക് കമ്പോണൻസിൽ അതൊക്കെ യൂസ് ചെയ്യാനുണ്ട് അല്ലേ.